ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ വിളക്ക് റെഡിയാണ്. എപ്പോഴാ കത്തിക്കേണ്ടത് വിളക്ക്? ഓ, ഇന്ന് ചെയ്തിട്ടുണ്ടായില്ലേ? ഞാൻ ഓർത്ത് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ഞാൻ എപ്പോഴാ അത് 3 മണിക്ക് 2:30 അറിയില്ല, അതുകൊണ്ടാ വെയിറ്റ് ചെയ്തത്. എല്ലാം റെഡിയാണ്. ഉമാ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇന്ന് ചൊല്ലി ഉണ്ടായിരുന്നില്ല, അഷ്ടം ചൊല്ലി ഉണ്ടായിരുന്നില്ല അപ്പൊ അല്ലേ? അപ്പോ നമുക്കെന്നാ ക്ലാസ് കഴിഞ്ഞിട്ട് ചെയ്താൽ മതിയോ മാതാജി? എന്നാ മതി മാതാജി. ഇവ ചെറിയ ക്ലാസ് അല്ലേ, ഇന്ന് വേഗം കഴിയും. വേഗം കഴിക്കാം നമുക്ക് കേട്ടോ, എന്നിട്ട് ചെയ്യാം നമുക്ക് കേട്ടോ. ഞാൻ വിചാരിച്ചു ചൊല്ലുകഴിച്ച് കഴിഞ്ഞിട്ടായിരിക്കുന്നു, കാരണം കുറച്ച് ശ്ലോകം അല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ കഴിഞ്ഞ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. ഞാൻ ചോദിച്ചില്ല നാമം ചൊല്ലണായിരുന്നു ഇടയിൽ. സോറി മാതാജി, നമുക്ക് അത് കഴിഞ്ഞിട്ട് ചെയ്യട്ടെ. 8 ശ്ലോകല്ലേ ഉള്ളൂ, വേഗം കഴിയും. ശരി മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോർവൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സ്വാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതാം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 12 ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത അധ്യായം 12 ഭക്തി യോഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ 11ാമത്തെ അധ്യായം വിശ്വരൂപം കണ്ടു. വിശ്വരൂപത്തിലെ ലാസ്റ്റ് ശ്ലോകത്തിൽ ലാസ്റ്റ് ശ്ലോകം നമ്മൾ എന്താ കണ്ടിട്ടുണ്ടായിരുന്നത്? 54ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, എന്താ പറഞ്ഞത്? ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവാം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടെ മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. അതായത് ഭഗവാന്റെ അടുത്ത് നമുക്ക് ഏകാഗ്രമായിട്ടുള്ള ഒരു ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് നമ്മള് ഭഗവാനെ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളൂ. ഭഗവാൻ നമുക്ക് ദർശനം തരണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ഭഗവാനോട് അത്രയും ഭക്തി ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാൻ ദർശനം തരുന്നുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് ഭഗവാന്റെ ദർശനം കിട്ടില്ല. അത്രയും നമ്മൾ ഇന്നലെ ഒരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഉടുപ്പി കൃഷ്ണന്റെ കഥ പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കഥയില് അത് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ഭഗവാന്റെ അടുത്ത് ഏകാഗ്രമായിട്ടൊരു ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാൻ ദർശനം തരുന്നുള്ളൂ എന്ന് പറഞ്ഞ ഒരു കഥയാണ് പറയുന്നത്. കനകദാസിന്റെ കഥയാണ് അതിൽ പറയുന്നത്. കനകദാസ് ഭഗവാന്റെ ഭക്തനായിരുന്നു. ഭഗവാന് ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് ഉടുപ്പിയിലുള്ള ആ അമ്പലത്തില്. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ആ സമയത്ത് ആ അമ്പലത്തിലോട്ട് ബ്രാഹ്മണന്മാർക്ക് മാത്രമേ അമ്പലത്തിലോട്ട് പോവാനുള്ള യോഗ്യതയുള്ളൂ. അവരെ മാത്രമേ അമ്പലത്തിന്റെ ഉള്ളിലോട്ട് കടക്കുന്നുള്ളൂ. ഭഗവാന്റെ ദർശനം എടുക്കണമെങ്കിൽ അവർക്ക് മാത്രമേ സാധിക്കുള്ളൂ. മറ്റാർക്കും ആ അമ്പലത്തിന്റെ ഉള്ളിലോട്ട് കടക്കാനായിട്ട് സാധിച്ചിരുന്നില്ല.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും പരിശുദ്ധനാണ്. അപ്പൊ അത്രയും പരിശുദ്ധി ഉള്ളവർക്ക് മാത്രമേ അമ്പലത്തിലേക്ക് കയറാൻ സാധിക്കുന്നുള്ളൂ. അതാണ് ആ ഒരു കൺസെപ്റ്റ് വെച്ചിരുന്നത്. അപ്പൊ ഈ കനകദാസ് പക്ഷെ എപ്പോഴും ഭഗവാനെ കുറിച്ച് കീർത്തനങ്ങൾ പാടിക്കൊണ്ടിരിക്കുക, ഭഗവാൻ എങ്ങനെ വാഴ്ത്തി ഭഗവാന് വേണ്ടിയിട്ട് ഭക്തനാണ് ഭയങ്കര ഭഗവാന്റെ. അപ്പൊ എപ്പോഴും ഇങ്ങനെ ഭഗവാന്റെ കീർത്തനങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കും. ഈ അമ്പലത്തിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലത്തിലപ്പോ ദർശനം ഇപ്പൊ കിഴക്കോട്ടാണ് അമ്പലത്തിന്റെ ദർശനം വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിൽ പടിഞ്ഞാറിന്റെ ഒരു ഹോൾ ഉണ്ട് അമ്പലത്തിന്റെ ബാക്കില്, ഭഗവാന്റെ ബാക്കിലെ ചമരിൽ ഒരു ഹോൾ ഉണ്ട്. ആ ഹാളിൽ കൂടെ ഈ മറ്റുള്ളവർക്കൊക്കെ ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും നമുക്ക്. കാരണം ബ്രാഹ്മിൺസിന് മാത്രമല്ല അമ്പലത്തിൽ കയറാൻ സാധിക്കുന്നുള്ളൂ, അല്ലാത്തവർക്കൊന്നും സാധിക്കുന്നില്ല. അങ്ങനെ പക്ഷെ കനകദാസ് ഇവിടെ ഇരുന്നിട്ട് അപ്പൊ ബാക്കിൽ നിന്ന് നോക്കുമ്പോ എന്താണ്, ഭഗവാന്റെ ബാക്ക് സൈഡ് മാത്രമേ കാണുന്നുള്ളൂ അല്ലെ, ഫ്രണ്ട് സൈഡ് കാണുന്നില്ല. പക്ഷെ ഭഗവാൻ ഇങ്ങനെ പുകഴ്ത്തി കീർത്തനം ചൊല്ലാന്നുള്ളതാണ് ആര് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ ഭക്തൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കനകദാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം എന്നിട്ട് എന്നും ആഗ്രഹിക്കും, കാരണം എനിക്ക് ഈ ഭഗവാന്റെ രൂപം ഒന്ന് കാണാൻ സാധിച്ചെങ്കിലും, കാരണം ഭഗവാൻ ഇങ്ങനെ പുകഴ്ത്തി പാടണമെങ്കിലും ഭഗവാന്റെ രൂപം കാണുന്നില്ലല്ലോ അദ്ദേഹം. അപ്പൊ ഭഗവാൻ ഇങ്ങനെ കാണാനായിട്ട് സാധിച്ചെങ്കിലോ, കാരണം അവർക്ക് കയറാൻ സാധിക്കുന്നില്ലല്ലോ അതിൻ്റെ ഉള്ളില്. അങ്ങനെ എന്നും വിചാരിക്കും. അങ്ങനെ ഭഗവാൻ പക്ഷെ ആ ഭക്തിയുടെ മുന്നിൽ ഭഗവാൻ എന്താ ചെയ്യണത്, പെട്ടെന്ന്, കാരണം സാധാരണ മറ്റുള്ളവര് എന്താ പറയാ കിഴക്കുന്ന് ദർശനം എടുക്കുമ്പോ ഇവര് എന്താണ് പടിഞ്ഞാറുന്ന് ബാക്ക് സൈഡ് മാത്രമേ ഇവർക്ക് ദർശിക്കാൻ സാധിക്കുന്നുള്ളൂ. ഈ ഭക്തന് പടിഞ്ഞാറുന്ന് മാത്രമേ ദർശിക്കാൻ സാധിക്കുന്നുള്ളൂ. പെട്ടെന്ന് ഭഗവാൻ ആ ഭക്തൻ ഇങ്ങനെ നോക്കിയ സമയത്ത് എന്താ ചെയ്യുന്നത്, ഭഗവാന്റെ ഉടുപ്പിൽ ആ വിഗ്രഹം എന്താണ് തിരിഞ്ഞ് പടിഞ്ഞാട്ട് ദർശനം കൊടുത്തു. അതായത് ആ ഭക്തന് കാണാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്തു, തിരിഞ്ഞു നിന്ന് കൊടുത്തു. അപ്പോ ഇപ്പോൾ ആ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓപ്പോസിറ്റ് ആയി ദർശനമായി മാറിയിട്ടുണ്ട്. അപ്പൊ അത് പറഞ്ഞെച്ചാൽ ആ ഭക്തന്റെ ഒരു ഭക്തിയാണ്. കാരണം ഭക്തന്മാർക്ക് അവരെങ്ങനെ ആഗ്രഹിക്കുന്നത് അതേപോലെ ഭഗവാൻ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ അതിനുള്ള അവസരങ്ങൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കും. അപ്പൊ ഭഗവാൻ എപ്പോഴും ഭക്തന്മാർക്ക് വളരെ പ്രാധാന്യം കൊടുക്കണം. കാരണം ഭഗവാൻ വേറെ ആരുടെ മുന്നിലും എങ്ങനെയാണ് ഒരു ഇതല്ലേ, പക്ഷെ ഭക്തൻ എപ്പോഴും ഭയങ്കര പ്രത്യേകതയാണ് ഭഗവാന്റെ അടുത്ത്. കാരണം ഭഗവാൻ അവർക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതാണ് നമ്മൾ ഇന്നലെ പറയാനായിട്ട് ലാസ്റ്റ് വെച്ച് കഥ ഇന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇന്ന് 12 അധ്യായം ഭക്തിയോഗം. അപ്പൊ ഫസ്റ്റ് ആദ്യത്തെ 6 പാർട്ട് നമ്മൾ പറഞ്ഞു കർമ്മയോഗം, രണ്ടാമത്തെ 6 പാർട്ടാണ് ഭക്തിയോഗം. അപ്പൊ ഭക്തിയോഗത്തിൽ വരുന്ന ചാപ്റ്റർ ആണ് 12ാമത്തെ ചാപ്റ്റർ ആണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. ഭക്തിയോഗമാണ് പറയുന്നത്. ഭക്തിയോഗമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. അതാണ് നമ്മൾ അതിനെ സെൻട്രൽ വെച്ചിരിക്കുന്നത് അല്ലെ. ഭക്തിയോഗത്തിനാണ് സെൻട്രൽ വെക്കാൻ കാരണം ഭക്തിയാണ് ഏറ്റവും പ്രാധാന്യം. ഭഗവാൻ ഏറ്റവും ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത് എന്തിനാണ്, ഭക്തിക്കാണ്. അപ്പൊ അത് നമുക്ക് നോക്കാം. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പരിപാസത്തെ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം കേ യോഗവിത്തമഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പൊ അർജുനൻ ആ ഭഗവാന്റെ അടുത്ത് ഒന്നുകൂടി ചോദിക്കാണ്, എല്ലാ സമയവും അങ്ങയുടെ ഭക്തിയുടെ സേവനത്തിൽ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരാണോ അതല്ലത് പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ, അതായത് നമ്മൾ ഭഗവാന്റെ വ്യക്തിഗതമായിട്ടുള്ള രൂപത്തെ ആരാധിക്കുന്നവരാണോ? 2 തരത്തിലുള്ള ആത്മീയവാദികളാണ് അല്ലെ. വ്യക്തിഗതമായിട്ടുള്ള ഭഗവാന്റെ രൂപത്തെ ആരാധിക്കുന്നവരും പിന്നെ വ്യക്തിഗതമായിട്ടുള്ള ആരാധിക്കുന്നവരും, അവ്യക്ത ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും. ഇതില് ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളത്? അപ്പൊ 2 തരത്തിലുള്ളവരുണ്ട്. ഒന്ന് വ്യക്തി എന്നുള്ള രീതിയിൽ ഭഗവാൻ ആരാധിക്കുന്നവര്, ഒന്ന് രൂപമില്ലാന്ന് ചിന്തിക്കുന്നവര്. അതിൽ ഏതാണ് കൂടുതൽ പരിപൂർണത ഉള്ളതെന്നുള്ള ഭഗവാന്റെ അടുത്ത് അർജുനൻ ചോദിക്കുന്നത്. അപ്പോ ഇതിൽ ഏതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ്, ഏതാണ് ഏറ്റവും പരിപൂർണമായിട്ടുള്ളത്, നല്ല പരിപൂർണത ആയിട്ടുള്ളത് ഏതാണെന്നാണ് ഭഗവാനോട് അർജുനൻ ചോദിക്കുകയാണ്. 2 തരത്തിലുള്ളവരുണ്ട്. അപ്പൊ അതിൽ ആരായിരിക്കും എന്നുള്ളത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാൻ പറയാണ്, ശ്രീ ഭഗവാനുവാച മയ്യാ വേശ്യമനോ യേ മാം നിത്യയുക്തോ ഉപാസത്തെ ശ്രദ്ധയാ പരയോപേതാസ്തേ മേ യുക്തതമാ മതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരാണ് ഏറ്റവും മുഴുകിയിരുന്നിട്ട് ഏറ്റവും നല്ലതെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയമായ രൂപത്തെ മനസ്സിൽ വിചാരിച്ച്
മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരാണ് ഏറ്റവും ഉത്തമമാരായിട്ടുള്ളത്, ഏറ്റവും പരിപൂർണരായിട്ടുള്ളവരെന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം എന്താണ്, നമ്മളുടെ മനസ്സിലൊരു രൂപം ഉണ്ടെങ്കിൽ എന്താണ് അതിന്റെ ഗുണം, നമ്മൾക്ക് അത് ഓർമ്മ നിൽക്കില്ല. നമ്മളൊരു കാര്യം കണ്ടു കഴിഞ്ഞാല് നമ്മളിപ്പോ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭഗവാന്റെ വിഗ്രഹം നമ്മളൊന്ന് കണ്ടു കഴിഞ്ഞാൽ, നമ്മൾ കണ്ണടച്ചു കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിലായ രൂപം നിൽക്കും. അപ്പൊ നമ്മള് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലൊരു രൂപം നമുക്കുണ്ട്. അപ്പൊ ആ ഒരു രൂപം ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ്, അത് പെട്ടെന്ന് മറക്കുന്നില്ല നമ്മൾ, അല്ലെ? പക്ഷെ അങ്ങനെ ഒരു രൂപം ഇല്ലെങ്കിലോ നമ്മൾ പെട്ടെന്ന് മറന്നു പോകും, നമുക്കത് ഓർമ്മയുണ്ടാവണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നതിനാണ് ഭഗവാൻ എന്ത് പറയുന്നത്, കൂടുതൽ പരിപൂർണതയുള്ളതായിട്ട് ഭഗവാൻ പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ വരുന്ന നമ്മളെല്ലാവരും എന്താ ചെയ്യുന്നത്, ഭഗവാനെ കുറിച്ച് ഭഗവാൻ ഒരു രൂപം ഉണ്ടെന്ന് ചിന്തിച്ചിട്ടാണ് നമ്മളെല്ലാം ഭഗവാൻ ആരാധിക്കുന്നത്. കാരണം കൃഷ്ണാവബോധത്തിൽ നമ്മൾ പറയുന്നതാണ് ഭഗവാൻ ഒരു രൂപമുണ്ട്. ഭഗവാൻ ശരിക്കും എന്താണ് പറയുന്നത്, നമ്മളെ രീതിയിലൊരു ശ്യാമസുന്ദര രൂപമുണ്ട് നമുക്കറിയാം. പക്ഷെ ഓരോ അവതാരങ്ങളുണ്ട് ഭഗവാന്റെ, ശ്യാമസുന്ദര രൂപമാണ് ഭഗവാനുള്ളത്, ഇതൊക്കെ നമുക്കറിയാം. അപ്പൊ നമ്മൾ ആ രീതിയിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്. നമ്മളെന്ത് ചെയ്യുന്നുണ്ട്, ഭഗവാൻ ഇതേപോലെ തന്നെ ഒരു വ്യക്തിയാണെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ സാധനങ്ങൾ മേടിച്ചിട്ട് പ്രസാദം ഉണ്ടാക്കും, ഭഗവാന് വേണ്ടിയിട്ട് നിവേദിക്കാനായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്, ഭഗവാന് നിവേദ്യം അർപ്പിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, ഭഗവാന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, നമ്മളെ കൊണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്താ പറയുന്നത്, ജലം കൊടുക്കണു, വസ്ത്രം കൊടുക്കുന്നു, ചൂടുണ്ടെങ്കിൽ നമ്മൾ വീശി കൊടുക്കണം. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ് ഭഗവാനെ നമ്മൾ എന്തായിട്ട് കാണുന്നുണ്ട്, വ്യക്തിയായിട്ട്, നമ്മളൊരു രൂപത്തിൽ കാണുന്നത് കൊണ്ട് നമ്മളെല്ലാതും ഭഗവാന് ചെയ്തു കൊടുക്കുന്നുണ്ട്, അല്ലെ? കൃഷ്ണാവബോധത്തില് ചെയ്യുമ്പോൾ നമ്മൾ ഇസ്കോണിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും കണ്ടാലറിയാൻ പറ്റും. ഇസ്കോണിൽ ഇപ്പൊ നമ്മള് പൂജയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഭഗവാന് ഫസ്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ഫസ്റ്റ് ധൂപം കാണിച്ച്, ദീപം കാണിച്ച്, പിന്നെ ജലം കൊടുക്കുന്നുണ്ട്. ജലം കൊടുക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സങ്കല്പമാണ് ഭഗവാനെ കുളിക്കുകയാണെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ടവല് കൊടുക്കുന്നുണ്ട്, ഭഗവാന് വസ്ത്രം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അലങ്കാരം കൊടുക്കണം, പുഷ്പം കൊടുക്കണം, പിന്നെ വീശി കൊടുക്കുന്നുണ്ട്, ചാമരം കൊണ്ട് വീശുന്നുണ്ട്, പിന്നെ മയിൽപ്പീലി കൊണ്ട് വീശുന്നുണ്ട്. കാരണം ഇത് നമ്മളൊരു രൂപത്തില് ഭഗവാൻ ഒരു വ്യക്തിയാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് ഭഗവാൻ ഒരു വ്യക്തിയായിട്ട് നമ്മൾ ആരാധിക്കുകയാണ് ചെയ്യുന്നത് ഇരുന്നിട്ട്. അതാണ് പറയുന്നത്. അപ്പൊ വ്യക്തി രൂപത്തിൽ ആരാധിക്കുമ്പോൾ എന്താ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മനസ്സിൽ അത് എങ്ങനെ നിൽക്കും, പതിയും. നമ്മളൊരു വസ്തു കാണുമ്പോ അങ്ങനെയല്ല, നമ്മളെ കണ്ണിൽ പതിയും, മനസ്സിൽ പതിയും. പക്ഷെ നമുക്ക് അതില്ലെങ്കിലോ, നമുക്കത് അത്രയും നമുക്ക് ആവണമെന്നില്ല. അതാണ് പറയുന്നത്. അതേപോലെ തന്നെ അടുത്തിൽ പറഞ്ഞത്, ഏതക്ഷര നിർദ്ദേശ്യം അവ്യക്തം പരിഭാസത്തെ സർവത്രാഗമചിന്യം ചാകുടസ്ഥമചലം ധ്രുവം സംനിയമേന്ദ്രിയ ഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാഹിതേ രതഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് അവരിൽ സമഭാവനയോടെ സർവ്വ ജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു എന്ന് പറഞ്ഞാൽ. എന്നാലും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ എല്ലാവരും ലാസ്റ്റ് എവിടെ തന്നെ എത്തുന്നത്, ഭഗവാനിൽ തന്നെ എത്തുന്നത്. അവ്യക്തമായ സർവ്വവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിന്, അതായത് എങ്ങനെയായാലും ഭഗവാന്റെ ആ ഇതിനെ ഉപാസിക്കുന്നവർ എവിടെ തന്നെ ലാസ്റ്റ് എത്തുന്നത് എവിടെ തന്നെയാണ്, ഭഗവാൻ തന്നെ. പക്ഷെ അതിനെന്തെടുക്കുന്നുണ്ട്, സമയം എടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മള് ഇപ്പൊ രൂപമില്ല എന്ന് പറഞ്ഞാല് ലാസ്റ്റ് അവർ നോക്കി വരുമ്പോ അവർക്ക് അതിന്റെ ഒരു സോഴ്സ് കാണാണ്ടിരിക്കില്ലല്ലോ എപ്പോഴും. അപ്പൊ ആരായാലും എത്തുന്നത് എവിടേക്ക് തന്നെയാണ്, ഭഗവാനിൽ തന്നെയാണ് ഒടുവിൽ എത്തുന്നത് ഇരുന്നിട്ട്. ഒടുവില് അവരുമായ ലക്ഷ്യത്തിലേക്ക് തന്നെ എത്തും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു ജ്ഞാനിനെ കുറിച്ച് എടുക്കണമെങ്കിൽ ജ്ഞാനി എന്താ ചെയ്യുന്നത്, ആദ്യം ഭഗവാനെ കുറിച്ചിട്ട് അറിയാൻ ശ്രമിക്കും, അല്ലെ? അവരത് അറിഞ്ഞ് ആ ഒരു ജ്ഞാനം ഉൾക്കൊണ്ടാൽ മാത്രമേ അവർക്ക് ഭഗവാനെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നുള്ളൂ. അപ്പൊ ആ ഒരു ജ്ഞാനി എന്താ ചെയ്യാ, കുറെ വർഷങ്ങൾ എടുക്കും, കുറെ ജന്മങ്ങൾ എടുക്കും, വർഷങ്ങളല്ല കുറെ ജന്മങ്ങൾക്ക് ശേഷമാണ് അവർ എന്തിലേക്ക് എത്തുന്നത്, ഭഗവാനിലേക്ക് എത്തുന്നത് ഇരുന്നിട്ട്. കാരണം ആദ്യം അവർക്ക് നമ്മളെന്താ പറയണത്, രൂപം ഉണ്ടെന്ന് ചിന്തിക്കുന്നവര് നേരെ ഭഗവാന്റെ വ്യക്തി രൂപത്തിനെ ആരാധിച്ച് നമ്മൾ പരമസാക്ഷാത്കാരത്തിലേക്ക് എത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലാത്തവരെന്താ, ജ്ഞാനികൾ എന്താ വെച്ചാൽ അതിന്റെ റൂട്ട്, അതിന്റെ വേര് നോക്കും, അല്ലെ? അവരെന്താ ചെയ്യുന്നത്, അവര് ഓരോ കാര്യങ്ങളും നോക്കി അജ്ഞാനി അങ്ങനെയാ ചെയ്യണല്ലോ, ഓരോന്ന് നോക്കി ലാസ്റ്റ് ഇല്ലെങ്കിൽ
കഴിഞ്ഞ് എവിടേക്ക് എത്തുന്നത്? ഭഗവാനിലേക്ക് എത്തുന്നത്. അപ്പൊ ഓരോ സ്റ്റെപ്പും പഠിച്ചാണ് എത്തുന്നത്. അപ്പൊ എത്തുമ്പോ എന്താണ്, കുറെ ജന്മങ്ങൾക്ക് ശേഷമായിരിക്കും അവിടേക്ക് എത്തുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ എങ്കിലും ലാസ്റ്റ് എവിടേക്ക് എത്തുള്ളൂ? ഭഗവാനിലേക്ക് തന്നെയാണ് എത്തുന്നത്. അപ്പൊ കുറെ സമയം പിടിക്കും. അങ്ങനെ എടുത്തു വരുമ്പോ എന്താണ് സംഭവിക്കുന്നത്? എണ്ണമറ്റ ജനനങ്ങൾക്കും ശേഷമായിരിക്കും അയാൾക്ക് എന്ത് സംഭവിക്കുന്നത്? പൂർണ്ണ ജ്ഞാനം കിട്ടുക. അങ്ങനെ കിട്ടുമ്പോൾ മാത്രമേ അയാൾ ആരെ കുറിച്ച് അറിയുന്നുള്ളൂ? ഭഗവാനെ കുറിച്ച് അറിയുന്നുള്ളൂ. അങ്ങനെ ഭഗവാനെ കുറിച്ച് അറിഞ്ഞാൽ മാത്രമേ ഭഗവാന് സ്വയം സമർപ്പിക്കാനായിട്ട് അയാള് തയ്യാറാകുന്നുള്ളൂ. അങ്ങനെ അയാൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭഗവാനെല്ലാം സമർപ്പിച്ചുകൊണ്ട് അയാൾ എന്ത് ചെയ്യും? ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് ശ്രമിക്കും. പക്ഷെ അപ്പോഴേക്കും കുറെ ജന്മങ്ങള് കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഭഗവത് സാക്ഷാത്കാരം ചെയ്തുകൊണ്ട് ഇരിക്കുന്ന പറഞ്ഞത്. അപ്പൊ അതിന് സമയം കുറച്ചെടുക്കുന്നു മാത്രമേ ഉള്ളൂ. ക്ലേശാധികതരസ്തേഷാം അവ്യക്താസക്തചേതസാം അവ്യക്താ ഹി ഗതിർദുഃഖം ദേഹവത്ഭിരവാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. എന്താ പറയുക? പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. അപ്പൊ ഇത് തന്നെ പറഞ്ഞ ഭഗവാന്റെ അവ്യക്തമായിട്ടുള്ള അചിന്യമായിട്ടുള്ള അല്ലെങ്കിൽ അവ്യക്തിഗതമായിട്ടുള്ള രൂപത്തെ എന്താ പറയാ വ്യക്തമല്ലാത്ത ആ രൂപത്തില് മുന്നേറാൻ ശ്രമിക്കുന്നവര് ആരാണ്? ജ്ഞാനികളാണ് അല്ലെ? കാരണം അവർക്ക് പെട്ടെന്ന് തന്നെ അത് കിട്ടില്ല. അവര് പിന്നെ പഠിച്ചാണ് അവർക്ക് അതിലേക്ക് എത്തുന്നത്. അങ്ങനെയുള്ളവർക്ക് എന്താണ് സമയം പിടിക്കുന്നവരാണ്. പക്ഷെ തിരിച്ച് കൃഷ്ണാവബോധത്തിലുള്ളവരാണെങ്കിലോ അവര് എന്താണ് വേഗം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഭഗവാന്റെ സേവനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് അവര് വേഗം തന്നെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തും. അപ്പൊ അവരാണ് ഭക്തിയോഗം നേരെ എന്താ പറയുന്നത് പ്രാക്ടീസ് ചെയ്യുന്നത്. മറ്റൊരെന്താണ്? ജ്ഞാനയോഗമാണ്. നമ്മൾ പഠിച്ചു ജ്ഞാനയോഗം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം അവർ ജ്ഞാനം സമ്പാദിക്കും, അവർ അറിവ് സമ്പാദിക്കും. അറിവ് സമ്പാദിച്ചതിന് ശേഷം പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് അവർ അതിലേക്ക് എത്തുന്നത്. ഭക്തിയോഗത്തിൽ എന്താണ്? അവർ നേരെ ഭഗവത് സേവനം ചെയ്തിട്ട് ഭക്തിയോഗ സേവനം ചെയ്തുകൊണ്ട് നേരെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താൻ ചെയ്യുന്നത്. രണ്ടിന്റെയും വഴി ലാസ്റ്റ് അൾട്ടിമേറ്റ് ലക്ഷ്യം എവിടേക്കാണ്? ഭഗവാനിലാണ്. പക്ഷെ അതിന്റെ എന്താ പറയുക ദൂരം വ്യത്യാസമായിരിക്കും. മറ്റേത് എളുപ്പത്തിൽ കയറാൻ പറ്റും. നമ്മൾ സ്റ്റെപ്പുമേലും ഇതിൽ പോണ പറഞ്ഞില്ലേ, ലിഫ്റ്റിലും പോണ പോലത്തെ ഒരു വ്യത്യാസം. മറ്റേത് വേഗം എത്താൻ പറ്റും, ഇത് സമയം പിടിക്കും. പതുക്കെ. കാരണം ആദ്യം നമുക്കത് ക്ലിയർ ആവണം. ക്ലിയർ ആയതിനു ശേഷം മാത്രമേ നമ്മളത് സത്യമാണെന്ന് മനസ്സിലായതിനു ശേഷമാണ് നമ്മൾ അംഗീകരിക്കുന്നത്. അംഗീകരിച്ചതിന് ശേഷമാണ് നമ്മൾ ഭഗവാൻ സറണ്ടർ ആയിട്ട് ഭഗവാന് വേണ്ടിയിട്ടൊക്കെ അർപ്പിക്കാനായിട്ട് സേവനം ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. മറ്റേത് എന്താണ്? നേരെ ഭഗവാൻ നമ്മൾ സേവനം ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം പറയുന്നത്. അതിനൊരു ഉദാഹരണം പ്രഭുപാദർ പറയുന്നുണ്ട്. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥലങ്ങളില് എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹം രൂപം ഈശ്വരനുമുണ്ട്. അതിനെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അപ്പൊ അതിന് പറയുന്ന എക്സാമ്പിൾ എന്താണ്? നമ്മുടെ ഓരോ പോസ്റ്റ് ഓഫീസിന്റെ മെയിൻ പോസ്റ്റ് ഓഫീസിന്റെ കുറെ തപാൽ ബോക്സുകള് കുറെ സ്ഥലങ്ങളിൽ നമ്മൾ സ്ഥാപിക്കും. എന്തിനാണ്? കാരണം അവിടെ കൊണ്ടിടാനുള്ള ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി? ഈ തപാൽ പെട്ടിയിൽ ഇട്ട് കഴിഞ്ഞാലും ആ ലെറ്റർ ഓട്ടോമാറ്റിക്കലി എവിടേക്ക് പോകും? ആ മെയിൻ ബോക്സ് ഓഫീസിലോട്ട് പോയിക്കോളും. അത് അല്ലെങ്കിൽ അവർക്ക് വരാനുള്ള ഒരു ബുദ്ധിമുട്ടും അങ്ങനത്തെ കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. പക്ഷെ ആ ലെറ്ററും ഒരിക്കലും സ്ഥാനം തെറ്റാണ്ട് കിട്ടാതെ പോകുന്നില്ല. കാരണം എന്താണ്? കാരണം ഇതിന്റെ ഒരു എക്സ്റ്റൻഷൻ മാത്രമാണ് അത് ചെയ്യുന്നത് അല്ലെ? അതേപോലെ തന്നെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈ അർച്ചാ വിഗ്രഹത്തിന്റെ കാര്യം പറയുന്നത്. കാരണം ഈ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ വിഗ്രഹത്തിന്റെ ഒരു എക്സ്റ്റൻഷൻ മാത്രമാണ് ശരിക്കും പറഞ്ഞത്. കാരണം അത് ഭഗവാന്റെ അവതാരം തന്നെയാണെന്ന് പറഞ്ഞത്. അപ്പൊ നമ്മളിപ്പോ ആ ഭഗവാന്റെ അടുത്ത് ഈ അർച്ചാ വിഗ്രഹത്തിനോട് പറയുന്നത് നമ്മൾ ഭഗവാനോട് പറയുന്നതിന് തുല്യം തന്നെയാണ്. കാരണം ഭഗവാൻ തന്നെയാണ് അത്. ഭഗവാന്റെ ഒരു എക്സ്റ്റൻഷൻ മാത്രമായുള്ള ഒരു എന്ത് പറയുന്ന ഭഗവാന്റെ ഒരു എക്സ്റ്റൻഷൻ മാത്രമാണ് ഈ പറഞ്ഞ അർച്ചാ വിഗ്രഹം ആകുന്നത്. ഇപ്പൊ നമ്മളെ കറക്റ്റ് എക്സാമ്പിൾ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ മെയിൻ ബോക്സ് തപാൽ ബോക്സിന്റെ ആ ഒരു ബോക്സ് അതിന്റെ കുറെ ബോക്സുകൾ നമ്മൾ പല സ്ഥലത്ത് സ്ഥാപിക്കും. ആ ബോക്സിന്റെ അതിൽ നിന്ന് കൊടുക്കുന്ന ലെറ്ററുകൾ മുഴുവൻ കറക്റ്റ് ആ ലക്ഷ്യത്തിലേക്ക് തന്നെ എത്തുകയും ചെയ്യും അല്ലെ? കാരണം അത് നമ്മളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ചെയ്തു തരുന്നതാണ് ഗവൺമെന്റ്. അതേപോലെ തന്നെയാണ് ഇത്രേ ഉള്ളൂ. അപ്പൊ ഭഗവാന്റെ അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറഞ്ഞ എന്താണ്? നമ്മൾ ഓരോ സ്ഥലത്തും കാണുന്ന അർച്ചാ വിഗ്രഹങ്ങള് ഭഗവാന്റെ തന്നെ എന്താണ്? പ്രാതിനിധ്യമുള്ളതാണ്. ഭഗവാന്റെ തന്നെ
എന്താ പറയുക അവതാരാണെന്നാ പറയുന്നത്. അപ്പൊ അതെല്ലാതും അപ്പൊ അതിനൊരു എക്സാമ്പിൾ നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കൃഷ്ണാവബോധമുള്ള കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്കോ ഈ പറഞ്ഞ പോലെ ഭഗവാന്റെ ഭക്തിയെ പറ്റിയിട്ടുള്ള ഭഗവാനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാനും അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, വിശ്വാസനായ ഒരു ആത്മീയ ഗുരുവിൽ നിന്ന് പതിവായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാന്റെ കീർത്തനങ്ങളും ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേൾക്കേ വേണം. പിന്നെ ഭഗവാന്റെ ഉച്ഛിഷ്ടം കഴിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്തുണ്ടായിക്കൊണ്ടിരിക്കും, നമ്മളെ ഭക്തി അറിയാതെ തന്നെ നമ്മളുടെ ഉള്ളില് വന്നുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഭഗവത് സാക്ഷാത്കാരം പ്രാപിക്കാനായിട്ട് സാധിക്കും. അതിനാണ് നമ്മൾ ഭക്തി എന്ന് പറയുന്നത്. കാരണം ഇതൊക്കെ ചെയ്തു വന്നു കഴിഞ്ഞാലാണ് നമുക്കത് ഉണ്ടാവുന്നതും. യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമീനാചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. എന്നാൽ ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഉന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കയറ്റും. പിന്നെന്താ പറഞ്ഞത്, എല്ലാ കർമ്മങ്ങളും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്റെ അചഞ്ചലമായ ഭക്തി കൊണ്ട്, ഭക്തിയുടെ സേവനം അത്രയും ഇതായിട്ട് ഭഗവാനെ മാത്രം ചിന്തിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവരെ വേഗത്തിൽ തന്നെ ജനന മരണ ചക്രത്തിൽ നിന്ന് ആര് രക്ഷിക്കും, ഭഗവാൻ രക്ഷിക്കും. അതായത് അവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് വേഗം സാധിക്കും. ഭഗവാന്റെ അടുത്ത് എന്ന് വെച്ചാൽ ഗോലോക വൃന്ദാവനത്തിലേക്ക് വേഗം പോകാനായിട്ട് അവരെ വേഗം ഭഗവാൻ എന്ത് ചെയ്യും, ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന പറഞ്ഞത്. കാരണം ഭക്തിയുടെ സേവനത്തിന്റെ മൂല്യം, ഭക്തിയുടെ മൂല്യം അറിയാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ ആരായിട്ട് വന്നിരിക്കുന്നത്, ഭക്തന്റെ ഭാവം അറിയാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ തന്നെ അവതരിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഭക്തൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ അത്ര ഇമ്പോർട്ടന്റ് കൊടുക്കുന്നതാണ് ഭഗവാന് ഭക്തന്മാരെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഭക്തർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഭഗവാൻ അതൊരിക്കലും സഹിക്കാൻ പറ്റില്ല. ഭഗവാൻ ആരെങ്കിലും എന്താ പറയാ ഉപദ്രവിക്കുക അപരാധം പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ അത് ക്ഷമിക്കും. പക്ഷെ ഭക്തനെ ഉപദ്രവിച്ചു കഴിഞ്ഞാലോ ഭക്തരോട് അപരാധം ചെയ്താലോ ഭഗവാൻ അതൊരിക്കലും പൊറുക്കില്ല. കാരണം അത്രയും ഭഗവാൻ എന്താണ്, ഭക്തന്മാർക്ക് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണം, നമ്മൾ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്, ഭക്തനാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം. നമുക്ക് ഭഗവാനെ പ്രാപിക്കാന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. അപ്പൊ അതിനു വേണ്ടിട്ട് നമ്മൾ മനസ്സുറപ്പിക്കുക, ഭഗവാന്റെ തന്നെ മനസ്സുറപ്പിച്ച് ഭഗവാന് വേണ്ടി തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. നമ്മൾ ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങളായാലും സാരില്ല, നമ്മൾ അത് എന്ത് ചെയ്യണം, ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം ചെയ്യേണ്ടത്. ആ ഭക്തിയുടെ സേവനത്തിന്റെ മെയിൻ കാര്യം അതാണ്. നമ്മൾ എന്ത് പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും അതെന്ത് ചെയ്യണം, ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഭഗവാന്റെ പ്രസാദം കഴിക്കുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭഗവാനെ പ്രസാദം സ്വീകരിക്കുക. അതുപോലെ തന്നെ ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതായിരിക്കണം നമ്മളുടെ ലക്ഷ്യം. നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിത ലക്ഷ്യം ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കണം. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാന്റെ നാമം എപ്പോഴും ഉച്ചരിച്ചു കൊണ്ടിരിക്കുക. എന്താണ് ഭഗവാന്റെ നാമം നമ്മൾ ഉച്ചരിക്കുന്ന മഹാമന്ത്രാണ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അത് ഉച്ചരിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ ഈ ഭൗതികത്തിലുള്ള ഈ സമുദ്രത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് ആർക്ക് പറ്റും, ഭഗവാന് സാധിക്കും. നമുക്കതിന് ഭഗവാന് സാധിക്കുന്നല്ല, ഭഗവാൻ ഓർമ്മ വരും. കാരണം നമ്മളെപ്പോഴും എന്താ ചെയ്യുന്ന, ഭഗവാന്റെ നാമം വിളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഭഗവാൻ നമ്മളെ ആകർഷിക്കും. ഇപ്പൊ നമ്മള് എന്താ പറയണത്, ഇപ്പൊ നമ്മൾ പറയില്ലേ, ഇപ്പൊ അനിത മാതാജിയുടെ പേര് പറയില്ല, ഇത്രയും പേര് ക്ലാസ്സിലുണ്ടായിട്ട് മാതാജി മാത്രമാണ് വീഡിയോ ഓൺ ആക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ കാണുമ്പോൾ ആ മാതാജിനെ കൂടുതൽ ശ്രദ്ധിക്കും. കാരണം മാതാജിനെയാണ് എപ്പോഴും കാണുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഇത്രയും ആളുകൾ ഈ ലോകത്തിൽ ഉണ്ടായിട്ട് നമ്മൾ ഭഗവാന്റെ നാമം ഇങ്ങനെ നന്നായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ ചൊല്ലണ കേൾക്കുമ്പോൾ ഭഗവാൻ നോക്കൂല അത് ആരാണ് ചൊല്ലുന്നതെന്ന്. അപ്പൊ അതാണ് പ്രത്യേകത. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഭഗവാൻ നോക്കാതെ ആരാണ് എന്നെ വിളിക്കുന്നത് നോക്കില്ലേ. അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പൊ നമ്മൾ എന്താണ്, ഭക്തിയോടെ ഭഗവാനെ എപ്പോഴും വിളിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പൊ അങ്ങനെയുള്ളവരെന്താ പറയുന്നത്, ഭഗവാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ചക്രത്തിൽ നിന്ന് രക്ഷിക്കുന്നു പറയുന്നത്. ഒരു പിക്ചർ തന്നിരിക്കുകയാണ്. കാണുമ്പോ ചെറിയൊരു പിക്ചർ ആണെങ്കിലും ഇതിൽ ഭയങ്കര അർത്ഥമുള്ള ഒരു പിക്ചറാണ്. ഈ പിക്ചർ കാണുന്നില്ലേ, ഈ പിക്ചറിൽ നോക്കിയ ഈ മൃത്യു സംസാര സാഗരത്തില് നമ്മൾ ഈ ജനന മരണത്തിന്റെ ഇതിനുള്ളില് ഈ സംസാരത്തില് നമ്മൾ ഈ ഭൗതിക ലോകത്തില് നമ്മൾ എങ്ങനെ കുടുങ്ങി കിടക്കണെന്ന് കാണിച്ചു തരാണ് ഇതില്.
ഈ പറഞ്ഞ ക്ലേശങ്ങളും ദുരിതങ്ങളും ഒക്കെ നമ്മളത് എങ്ങനെയാ ബാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ഇതിന്ന് മനസ്സിലാക്കേണ്ടത്. ഈ മരം കണ്ടല്ലോ, ഈ ഒരു മരം നമ്മളടുത്ത് പറയണെന്ന് വെച്ചാൽ ഈ മരം ഭൗതിക പ്രകൃതിയാണ്. മരം എന്താണ്? ഭൗതിക പ്രകൃതി. അതായത് ഇപ്പോഴത്തെ നമ്മളുടെ ജന്മം, നമ്മൾ ജീവിക്കുന്ന ഇപ്പോഴത്തെ ഒരു ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ആന നമ്മളെ കഴിഞ്ഞ ജന്മത്തെ കർമ്മഫലാണ്. ഈ ആന കഴിഞ്ഞ ജന്മത്തെ കർമ്മഫലം, നമ്മൾ ഓരോ ജനനം നമുക്ക് കിട്ടണ എങ്ങനെയാണ്? നമ്മളുടെ കർമ്മങ്ങൾ അനുസരിച്ചില്ല, നമ്മൾ കഴിഞ്ഞ ജന്മത്തില് നമ്മൾ ചെയ്ത പ്രവൃത്തികൾ അനുസരിച്ചാണ് നമ്മളുടെ ഓരോ ജന്മവും നമുക്ക് കിട്ടുന്നത്. അപ്പൊ കഴിഞ്ഞ ജന്മത്തിന്റെ കർമ്മഫലമാണ് നമ്മള് ഈ ആന. ഈ പറഞ്ഞ മരം എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയാണ്. ഈ മരത്തിൽ തൂങ്ങിക്കിടക്കുന്ന ആളാ, അതാണ് നമ്മൾ ജീവാത്മാക്കള്. ഈ മരത്തിൽ തൂങ്ങിക്കിടക്കുന്ന ഈ നമ്മളാണ്, ഈ ജീവാത്മാക്കളാണ് നമ്മള്. കറുപ്പും വെളുപ്പുമായിട്ട് രണ്ട് എലികളെ കാണുന്നുണ്ട് മുകളില്, ഇല്ലേ? അതാണ് രാവും പകലും. ഒന്ന് രാത്രിയാണ്, ഒന്ന് പകലാണ്. ആ എലികൾ ഇരുന്നിട്ട് മരത്തിന്റെ അവിടെ കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. ശ്രദ്ധിച്ച് കണ്ടു നോക്കിയാൽ അറിയാൻ പറ്റും. മഴ ഇങ്ങനെ കാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ രണ്ട് എലികള് രാത്രി പകലാണ്. പിന്നെ ഒരു തേനീച്ചക്കൂട് കാണുന്നുണ്ട്. ഈ ആളുടെ മേലെ നോക്കുമ്പോ ഒരു കൂട് കാണാം, തേനീച്ചക്കൂട് കാണാം. ആ തേനീച്ചക്കൂട്, തേനീച്ചകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളാണ് തേനീച്ചകൾ. തേനീച്ച എന്താണ്? ദുഃഖങ്ങളായിട്ടുള്ള നമ്മളുടെ കർമ്മഫലങ്ങൾ. നമുക്ക് കർമ്മഫലം, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ദുഃഖമാവാം സുഖമാവാം, അല്ലെ? രണ്ടും ആവാം. ചിലപ്പോ ദുഃഖമാവാം, ചിലപ്പോ സുഖമാവാം. അതിൽ ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലമാണ് തേനീച്ചകൾ കൊടുത്തിട്ടുള്ളത്. ഇനി ആ തേനീച്ചക്കൂട്ടിൽ നിന്ന് ഇറ്റ് വീഴുന്ന തേൻതുള്ളി വീഴുന്നുണ്ട് ഇട്ടിട്ടിട്ട്. അത് നമ്മളെ സുഖാണ്. അതാണ് നമ്മളെ സുഖങ്ങളായിട്ടുള്ള, അതായത് പുണ്യകർമ്മങ്ങളാണ് ആ വരുന്ന തേനാണ് നമ്മളുടെ പുണ്യകർമ്മങ്ങള്. പിന്നെ ആണെങ്കിലോ, അത് കഴിഞ്ഞിട്ട് വന്നിട്ട് കുളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം പാമ്പിനെ കാണുന്നുണ്ടാവും, അല്ലെ? കുളത്തില് സർപ്പങ്ങളെ കാണുന്നുണ്ട്. ആ സർപ്പങ്ങള് മൃത്യുവിനെ അഥവാ അടുത്ത ജന്മത്തെ കുറിക്കുന്നതാണ്. നമ്മളുടെ അടുത്ത ജന്മത്തെ കുറിക്കാനാണ് ആ സർപ്പങ്ങള്. ഈ ആന ആ മരം പിടിച്ച് അവിടെ ഇയാളുടെ അടുത്ത് കൈ നീട്ടിട്ട് ഭഗവാൻ ഉണ്ട്, കണ്ടില്ലേ? അവിടെ ഭഗവാന്റെ ഫോട്ടോ കാണുന്നുണ്ട്. ഭഗവാൻ ഉണ്ട്, ഈ ജീവാത്മാവിനെ കൈ നീട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ജീവാത്മാവ് ആരും നോക്കുന്നില്ല, ഭഗവാനെ നോക്കുന്നേ ഇല്ല. ഈ ആന മരം പിടിച്ച് കുലുക്കി കഴിഞ്ഞാല് ജീവാത്മാവിന് സുഖദുഃഖങ്ങള് അനുഭവിക്കപ്പെടില്ല. തേനീച്ച വന്നിട്ട് തേനീച്ച കുത്തുമ്പോ എന്താണ്? അത് ദുഃഖാണ്. തേൻ കിട്ടുമ്പോ എന്താണ്? സന്തോഷാണ്, സുഖാണ്. എലികളാണെങ്കിലോ അയാളുടെ ആയുസ്സിനെ കുറയ്ക്കുക ചെയ്യുന്നത്. അത് മരം മുറിച്ചുകൊണ്ടിരിക്കുക, അല്ലെ? അത് ഏത് സമയത്തും എന്തെങ്കിലും സംഭവിക്കുക എന്താ ചെയ്യുന്നത്? അത് വീഴൂല. എപ്പോ വേണമെങ്കിലും അത് താഴെ വീഴാം, കുളത്തിലേക്ക് വീഴും. പക്ഷെ അത് ആർക്കും മനസ്സിലാവുന്നില്ല, അയാൾക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ അയാൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്താൽ മതി ഇതിനൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്? അപ്പുറത്ത് ആ ഭഗവാന്റെ കൈയിന്റെ അവിടേക്ക് ഒന്ന് നീട്ടിയാൽ മാത്രം മതി, ഒന്ന് അങ്ങോട്ട് നോക്കിയാൽ മതി. പക്ഷെ ആളെന്താ ചെയ്യുന്നത്? അതല്ല ചെയ്യുന്നത്. അയാള് ആ തേൻ നുകർന്നുകൊണ്ട് അതിൽ തേനീച്ചയുടെ കുത്തും കൊണ്ടിട്ട് അവിടെ അങ്ങനെ നിൽക്കുക. ആ സുഖവും ദുഃഖവും അനുഭവിച്ചവിടെ അങ്ങനെ നിൽക്കുക ചെയ്യുന്നത്. കാരണം അതിൽ നിന്ന് മാറാനായിട്ട് അയാൾക്ക് തോന്നുന്നില്ല. ശരിക്കും നമുക്ക് അപ്പുറത്ത് ഭഗവാൻ അവിടെ കൈ കാണിച്ചിട്ടുണ്ട്, നമ്മളത് പിടിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നില്ല. അതാണ് നമ്മൾ ഈ പിക്ചറിൽ, നമ്മളുടെ ഒക്കെ ഒരു അവസ്ഥയാണ് നമുക്ക് ഈ പിക്ചറിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അടുത്തത് മയ്യാ വേമന ആഥസ്വ മയി ബുദ്ധിം നിവേശയ നിവാസിഷ്യസി മയ്യേവ അതാ ഊർധം ന സംശയഃ. ഇനി ഭഗവാൻ പറഞ്ഞുതരാണ്, പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധി വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. ഇനി ഭക്തിയിലൂടെ ഭഗവാനെ എങ്ങനെ പ്രാപിക്കാമെന്നാണ് ഇനി 3-4 ശ്ലോകത്തിൽ 8 തൊട്ട് 12 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞിരുന്നത്. ഭക്തിയിലൂടെ എങ്ങനെയാണ് ഭഗവാനെ നമ്മൾ പ്രാപിക്കേണ്ടത്. അപ്പൊ അതിനെന്താ ചെയ്യേണ്ടത്? ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധി വ്യാപരിപ്പിക്കുക. അപ്പൊ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ എങ്ങനെ ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ് പറയണത്. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഭക്തൻ എപ്പോഴും എന്താ ചെയ്യുന്ന? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേ ഇരിക്കുള്ളൂ. എന്താണ് നാമം? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭഗവാൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. ഭക്തൻ കൃഷ്ണനായി ഭഗവാൻ അല്ല, ഭക്തൻ കൃഷ്ണനായിട്ട് നിവേദ്യം അർപ്പിച്ചു കൊടുക്കുമ്പോൾ എന്താണ്? ഭഗവാൻ അത് സ്വയം അത് ആസ്വദിക്കുക ചെയ്യുന്നത്. അപ്പൊ
ഭഗവാന്റെ നാമത്തിനും ഒന്നുകൂടി പറയുന്നുണ്ട് ഇവിടെ, അത് ഭയങ്കര പ്രാധാന്യം നമുക്ക് പറയാം. ഭഗവാന്റെ നാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. നമ്മള് എപ്പോഴും നമ്മൾ ചൊല്ലണം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ നാമാണ്. അപ്പൊ ഭഗവാന്റെ നാമം എപ്പോഴും ചൊല്ലിക്കൊണ്ടിരുന്നു കഴിഞ്ഞാല് ഭഗവാൻ തന്നെയാണ് അതില്ലേ. അപ്പൊ ഭഗവാനും കലികാലത്തിൽ നമുക്ക് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളത് പറയുന്നത് നാമജപം. അപ്പൊ നമ്മള് എപ്പോഴും ഭഗവാന്റെ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുക. കാരണം ഭഗവാനും വിളിക്കുന്നതും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസം ഇല്ല എന്നാണ് നമ്മൾ എടുത്തു പറയുന്നത്. അപ്പൊ എപ്പോഴും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ഭഗവാന് നാമം ജപിച്ചുകൊണ്ടിരിക്കണം. കാരണം ഭഗവാൻ എങ്ങനെയാ പറയണത്? ഭഗവാന്റെ അത് പറയുന്നുണ്ട് നമ്മളെ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. ഭക്തന്മാർ എങ്ങനെയാ പറയുന്നത്? ഭക്തൻ ജീവിക്കുന്നത് ഭൗതിക തലത്തിലല്ല, കൃഷ്ണനിലാണ്. ഭക്തന്മാര് ഭഗവാനിലാണ് ജീവിക്കുന്നത്. ഭഗവാൻ എവിടെയുള്ളത്? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാനുള്ളത്. അപ്പൊ ഭഗവാനും ഭക്തനും തമ്മില്, ഭഗവാനും ഭഗവാന്റെ നാമത്തിനും തമ്മില് ഒരു വ്യത്യാസമില്ല. അപ്പൊ ഭക്തൻ എപ്പോഴും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാനും കൃഷ്ണനും തമ്മിലുള്ള ഒരു എന്താ പറയണത്? അവര് രണ്ടുപേരും ഭഗവാനും നമ്മളെ ഭക്തന്മാരുടെ നാവിൽ വന്ന് നൃത്തമാണ് ചെയ്യുന്നത് അല്ലെ. ഭഗവാനും അന്തരംഗ ശക്തിയും നൃത്തമാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞപ്പോ നമ്മളിത് നാമം ജപിച്ചുകൊണ്ടിരിക്കും തോറും നമുക്ക് എന്താണ്? നമ്മളുടെ ഉള്ളില് ഭഗവാൻ എന്താണ്? നമ്മള് പരിശുദ്ധരായിക്കൊണ്ടേയിരിക്കും. നമ്മളുടെ മനസ്സ് നമ്മൾ ഫുള്ള് നമ്മൾ എന്ത് ചെയ്യും? പരിശുദ്ധരായിക്കൊണ്ടിരുന്നിട്ട് നമ്മളുടെ ഇന്ദ്രിയങ്ങളും പരിശുദ്ധമായിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? എല്ലാതും നന്നായിട്ട് ചിന്തിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കും. അപ്പൊ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഭക്തനാവാൻ ശ്രമിക്കുക. ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ സ്വയം ആസ്വദിക്കാതെ നമ്മൾ എല്ലാതും ആർക്കായി സമർപ്പിക്കുക? ഭഗവാനായിട്ട് സമർപ്പിച്ചു കൊണ്ടിരിക്കുക. അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമി ചാപ്തും ധനഞ്ജയ. ഇനി ഒന്നുകൂടി പറയാണ്. ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞില്ലേ ഇങ്ങനെ ഭഗവാനെ എന്ത് പറയണത്? എങ്ങനെയൊക്കെയാണ് ഭഗവാനെ പ്രാപിക്കാനുള്ള വഴികളാണ് പറഞ്ഞതെന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഈ ഒന്ന് പറഞ്ഞു നമ്മൾ സേവനങ്ങൾ ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞു, ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ട്. ഇനി വേറൊരെണ്ണം കൂടി പറയുന്നുണ്ട്. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ എന്നിൽ മറച്ചുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ രണ്ടാമത്തെ എന്താ പറയണത്? അഭ്യാസ യോഗേന എന്നാ പറയണത്. അപ്പൊ ഭക്തിയോഗത്തില് നമുക്ക് ഫസ്റ്റത്തെ ഭക്തിയുത സേവനം ചെയ്തുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ അഭ്യാസത്തിലൂടെ ചെയ്തിട്ട് ആത്മസാക്ഷാത്കാരത്തിൽ എത്താൻ ശ്രമിക്കുക എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ അതെങ്ങനെ ചെയ്യണം? തുടർച്ചയായിട്ട് നമ്മളൊരു കാര്യം ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുന്ന പോലെ തുടർച്ചയായിട്ട് ചെയ്യുക. അപ്പൊ നമ്മൾ മാല ജപിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം നമ്മൾ ചിലപ്പോൾ ഒരു മാല ജപിക്കും, പിന്നെ അത് 2 ആക്കും, പിന്നെ അത് 4 ആക്കും, പിന്നെ 6 ആക്കും, പിന്നെ 8 ആക്കും. അങ്ങനെ നമ്മൾ 16 മാലയ്ക്ക് എത്തുണ്ടാവും അല്ലെ. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളൊരു ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളൊരു എന്താ പറയുക ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ പതുക്കെ നമ്മളെ തന്നെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് നമ്മൾ ഡെയിലി ഒരു റൂട്ടീൻ പോലെ നമ്മളത് പതുക്കെ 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 ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അതിലേക്ക് എത്താ ചെയ്യേണ്ടത്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാന്നാ പറയണത്? ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. 2 തരത്തിൽ ചെയ്യാം. ഒന്ന് നിർബന്ധമായിട്ട് ഞാൻ എന്തായാലും ചെയ്യുന്നു വിചാരിച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ പോലെ പ്രാക്ടീസ് ചെയ്ത് പതുക്കെ പതുക്കെ എത്താം. കാരണം എന്താണ്? എല്ലാവരുടെ ഹൃദയത്തിൽ ആരുണ്ട്? ഭഗവാനുണ്ട്. അപ്പൊ നമുക്കത് മനസ്സിലാകുന്നില്ല. നമുക്ക് ചിലവർക്ക് കേട്ടിട്ടില്ലേ, ജസ്റ്റ് ഒന്ന് ഭഗവാന്റെ ക്ലാസ് ഒന്ന് കേട്ടാൽ മതി, പിന്നെ അവർ അത് ഭയങ്കരമായിട്ട് അതിൽ വീഴും. കാരണം വെച്ചാൽ അവർക്കത് ആദ്യമേ ഉണ്ടായിട്ടുണ്ടാവും. അവരുടെ മനസ്സിൽ എല്ലാവരുടെ ഉള്ളിൽ അതുണ്ട്. ചിലർക്കത് പെട്ടെന്ന് തെളിയും, ചിലർക്ക് അത് സമയം പിടിക്കുന്നു മാത്രമേ ഉള്ളത്. അതാണ് ആ വ്യത്യാസം. പക്ഷെ എല്ലാവരുടെ ഉള്ളിൽ ആരുണ്ട്? ഭഗവാനുണ്ട്. ചിലർക്ക് അത് പിന്നെ കഴിഞ്ഞ ജന്മത്തില് ചെയ്ത കർമ്മ അനുസരിച്ച് കുറച്ച് എന്തെങ്കിലും പ്രോബ്ലം കൊണ്ട് അവർ അങ്ങനത്തെ രീതിയിൽ വന്ന് ജനിച്ചു എന്നുണ്ടാവുള്ളൂ. പക്ഷെ ആ ഒരു പ്രോബ്ലം സോൾവ് ആകുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും? ആ വഴിക്ക് തന്നെ അവിടെ എത്തുകയും ചെയ്യും. അപ്പൊ ഭക്തിയോഗത്തില് 2 വ്യത്യസ്ത പ്രക്രിയകളാണ് നമ്മൾ ഇതിൽ പറയുന്നത്. ഒന്നാമത്തത് ഭഗവാനെ കൃഷ്ണനില് നമ്മൾ ദിവ്യ പ്രേമത്തോടെ യഥാർത്ഥമായിട്ട് നമ്മൾ ശരിക്കും കറക്റ്റ് ആയിട്ട് ആസക്തി ഉള്ള ആളുകൾ ചെയ്യുന്ന പോലെ ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും നിർബന്ധിച്ച് നമ്മൾ സ്വന്തമായിട്ട് നിർബന്ധം കൊണ്ട് ചെയ്യിക്കുക. അതായത് നമ്മൾ തന്നെ കൺട്രോൾ ചെയ്തിട്ട് നമ്മൾ എന്താണ് ഇത് നമുക്ക് ചെയ്തേ പറ്റൂ എന്നുള്ള രീതിയിൽ നമ്മൾ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്ത് നമ്മൾ അതുവഴി ചെയ്യാനായിട്ട് നോക്കുക. അങ്ങനെ 2 തരത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നതാണ് അഭ്യാസേഭ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥാമപി കർമാണി കുർവൻ സിദ്ധിമ വ്യാപ്സസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നതിലൂടെ കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പൊ
ഇനി ഇതും നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലേ? ആദ്യം പറഞ്ഞു ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ പറഞ്ഞു, രണ്ടാമത്തെ പറഞ്ഞു അഭ്യാസത്തിലൂടെ ചെയ്യാൻ പറഞ്ഞു. ഇനി അതും നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്തോളാൻ പറയാണ്? എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് എനിക്കായിട്ട് പ്രവർത്തിക്കാൻ. അപ്പൊ അതിന് എക്സാമ്പിൾ പറഞ്ഞിരിക്കുന്നുണ്ട്. ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാന്ന് പറയുന്നത് ഭഗവാൻ എന്തൊക്കെയാണ് ആവശ്യമുള്ളത്? ഭഗവാന് ഭക്തന്മാരെയാണ് വേണ്ടത് അല്ലെ? അപ്പൊ എല്ലാവരും നമുക്ക് എന്താക്കാം? ഭക്തന്മാരെ ആക്കാം. പിന്നെ ഭഗവാൻ എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടത്? ഭൗതിക ലോകത്തിൽ നമുക്ക് ഭഗവാൻ എന്തൊക്കെ ചെയ്യാനുണ്ടാവും അതൊക്കെ നമ്മൾ ചെയ്യാം. മറ്റുള്ളവർക്ക് ചെയ്യാവുന്ന ഭഗവാന് ചെയ്യാന്ന് പറഞ്ഞ എന്തൊക്കെയാണ് സേവനങ്ങൾ പറയുന്നത്? നമ്മള് ഭഗവാനായിട്ട് നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഭഗവാൻ ഈ ലോകത്തിന്റെ തന്നെ നാഥനാണല്ലോ. അല്ലാതെ നമുക്ക് തന്നെ ഓരോന്നത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഭഗവാന്റെ കരുണ കൊണ്ട് നമ്മളെ കയ്യിൽ വന്നിരിക്കുന്നത് അല്ലെ. അത് ഏത് സമയത്തും നമുക്ക് അതൊക്കെ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത് ഇരുന്നിട്ട്. പക്ഷെ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാന്ന് പറയുമ്പോ എന്താ വേണ്ടത്? ഭഗവാന് പറഞ്ഞ പോലെ തന്നെ ഈ പാവപ്പെട്ട ആളുകൾക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിൽ ആസ്പത്രി പണിയുന്ന അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ടല്ലോ. അതൊക്കെ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്നത് തന്നെയാണ്. അതിനൊരു എക്സാമ്പിൾ പറഞ്ഞിരിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കണ്ടാവും ലോർഡ് കൃഷ്ണാസ് ബില്യണയർ സെർവന്റ് എന്ന് പറഞ്ഞിട്ട്. അതെന്ന് വെച്ചാൽ ആൽഫ്രഡ് ഫോർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആളാണ്. അത് പ്രഭുപാദരുടെ ശിഷ്യനാണ്. അദ്ദേഹം എന്താണ് മായാപൂര് നമ്മൾക്ക് അറിയാം. നമ്മളെ ഇസ്കോന്റെ സെന്റർ ഉണ്ട് അവിടെ അല്ലെ. മായാപൂർ ഇസ്കോൺ സെന്റർ ഉണ്ട്. അപ്പൊ അവിടെ ഒരു അമ്പലം ഉണ്ട്. എന്താണ്? വേദിക് പ്ലാനറ്റോറിയം പണിയാനായിട്ട്. കാരണം ഇയാളെ എന്താണ് ഇതിന്റെ ഫോർഡ് കമ്പനിയുടെ ഓണർ ആണല്ലോ. അപ്പൊ ആളുടെ കയ്യിൽ പൈസ ഉണ്ട്. അപ്പൊ ആളെന്താ ചെയ്തത്? ആ പൈസ സഹായം കൊടുത്തു. പൈസ കൊണ്ട് സഹായിച്ചു. അപ്പൊ ആ പൈസ കൊണ്ട് സഹായിക്കുക എന്താ പറയുന്നത്? അതിന്റെ പുറകിൽ അദ്ദേഹമാണ്. അപ്പൊ ഇത് പണിയുന്നതിന്റെ ഫിനാൻഷ്യലി സപ്പോർട്ട് കൊടുക്കുന്നത് ആരാണ്? ഇദ്ദേഹമാണ്. ഈ ചന്ദ്രോദയ മന്ദിറിന്റെ അവിടെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മൾ ചെയ്യാന്ന് പറയുന്നത്. നമ്മൾ പല രീതിയിൽ സേവനം ചെയ്യാം. നമ്മള് ചിലർക്ക് ശരീരം കൊണ്ട് ചെയ്യാം, ചിലർ ക്യാഷ് കൊണ്ട് ചെയ്യാം, മനസ്സുകൊണ്ട് ചെയ്യാം. എന്തൊക്കെ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ നമുക്ക് അത് ഏതൊക്കെ രീതിയിൽ ഏത് രീതിയിലാണ് നമ്മളുടെ ആവശ്യം നമുക്ക് അതനുസരിച്ച് പ്രവർത്തിക്കാം. അങ്ങനെ ചെയ്തിട്ട് നമുക്ക് എന്തിലെത്താൻ പറ്റുന്ന പറയുന്നത്? പരിപൂർണതയിൽ എത്താൻ പറ്റും. അതായത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ എങ്ങനെയായിരിക്കണം? ഭഗവാന്റെ പ്രീതിക്ക് അനുസരിച്ച് ആയിരിക്കണം. നമ്മൾ ഓരോ ചെയ്യുന്ന പ്രവൃത്തികളും ഭഗവാന്റെ പ്രീതിക്ക് അനുസരിച്ചായിരിക്കണം. ഇപ്പൊ നമുക്ക് എക്സാമ്പിൾ ഇതിൽ തന്നെ കുറെ പറയുന്നുണ്ട്. ഏതൊരു പ്രയത്നത്തിന് നമുക്ക് എന്താണ് ചില സമയത്ത് സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഭൂമിയൊക്കെ ആവശ്യമാണ്. അപ്പൊ അതിന് വേണമെങ്കിൽ നമുക്ക് യോജിച്ച സ്ഥലവും പണവും പ്രവൃത്തി ചെയ്യാനുള്ള മനുഷ്യരും വികസിപ്പിക്കാൻ സംഘടനയൊക്കെ ആവശ്യമുണ്ട്. അപ്പൊ അതിനൊക്കെ വേണ്ട സഹായങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? അതിനാവശ്യമായിട്ടുള്ള ഓഫീസോ ക്ഷേത്രമൊക്കെ ഉണ്ടാക്കുന്നതിനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സഹായിക്കാം, വിൽക്കാൻ സഹായിച്ചു കൊടുക്കാം. പിന്നെന്തൊക്കെയുണ്ടോ അതായിട്ട് ബന്ധപ്പെട്ട കൃഷ്ണാവബോധത്തിന് ബന്ധപ്പെട്ടിട്ടുള്ള എന്തൊക്കെ പ്രവർത്തനങ്ങളുണ്ടോ നമുക്ക് അതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? സേവനം ചെയ്യാൻ പറ്റും. ഇവിടെ പറയുന്നത് സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാൻ സാധിക്കും. അപ്പൊ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് കെട്ടിടങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ട് എന്തിനാണ്? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സഹായം ചെയ്തു കൊടുക്കാം. പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇപ്പൊ പ്രസ്സിലൊക്കെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാം. അപ്പൊ സ്വന്തമായിട്ട് പ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബുക്കുകളൊക്കെ പ്രസിദ്ധീകരിക്കാനായിട്ട് സഹായിക്കാൻ പറ്റും. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുണ്ട്. അത്തരം പ്രവർത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതും ചെയ്യാൻ പറ്റില്ലെങ്കിൽ എന്താണ്? അയാൾ ജോലിക്ക് പോകുന്ന വ്യക്തിയാണ്. അയാൾക്ക് ഇതിന് സമയമില്ലെങ്കിൽ എന്ത് ചെയ്യണം? അയാളുടെ വരുമാനത്തിന്റെ സാധിക്കാത്ത പക്ഷം അയാള് അതിന് ചെറിയൊരു സംഖ്യ നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുക. അപ്പൊ അതും നമ്മൾ ചെയ്യുന്ന ജോലി എന്തായിട്ട് മാറി? സേവനായിട്ട് മാറി. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സോമനസാലയുള്ള സേവനം ഈശ്വര പ്രകടനത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണ്ണ നേടാൻ സഹായിക്കും. അപ്പൊ ഇങ്ങനെ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും എന്താണ്? ഇതൊക്കെ നമ്മള് ഭഗവാന്റെ പ്രേമം നേടാനും അതുപോലെ തന്നെ നമുക്ക് പരിപൂർണതയിലേക്ക് എത്തിക്കാനായിട്ട് നമ്മള് സഹായിക്കുന്നവരാണ്. നമ്മളെ സാധിക്കും. ഇത് ഇസ്കോണില് ചെയ്യുന്ന സേവകളാണ് കേട്ടോ. നമുക്ക് ഇപ്പൊ നമ്മളെ മാംഗ്ലൂർ ഇസ്കോൺ നമ്മളിപ്പോ ഈ ക്ലാസ്സുകൾ മുഴുവൻ കണ്ടക്ട് ചെയ്യുന്നത് എവിടെന്നാ? ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നാണ്. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നാണ്. അപ്പൊ അവിടെ നല്ലൊരു അമ്പലമൊക്കെ പണിത് അവിടെ ഇനാഗ്രേഷൻ ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അവിടെ ഇതേപോലെ തന്നെ നമുക്ക് സേവകൾ ഇഷ്ടത്തിന് ചെയ്യാം. നമുക്കിപ്പോ നമ്മളിവിടെ അമ്പലങ്ങളിൽ പൂജ പുഷ്പാഞ്ജലി ഒക്കെ ചെയ്യണ പോലെ അന്നദാനം. ഇപ്പൊ മെയിൻ ആയിട്ട് ഇപ്പൊ കാർത്തിക മാസമാണിത്. കാർത്തിക മാസം ഇപ്പൊ നമ്മൾ വിളക്ക് വയ്ക്കുമ്പോ പറഞ്ഞില്ലേ, ഒരു വിളക്ക് 1000 വിളക്കിന് തുല്യാന്ന് പറഞ്ഞ പോലെ
ഇപ്പൊ നമ്മൾ 1 രൂപ നമ്മൾ ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 1000 രൂപ ഡൊണേറ്റ് ചെയ്യുന്ന തുല്യമാണ്. 1000 രൂപയുടെ മാത്രമല്ല, നമ്മൾ പറയുകയാണെങ്കിൽ അത്രയും പ്രാധാന്യമുള്ള ഒരു സമയമാണ്. ഈ ഒരു മാസം നമ്മൾ കൊടുക്കുന്ന ഓരോ ദാനത്തിനും വളരെ പ്രാധാന്യമുണ്ട്. അതിന്റെ അത്രയും 1000 ഇരട്ടിയാണ് അതിന്റെ ഫലം നമുക്ക് കിട്ടാൻ പോണത്. ഇപ്പൊ നമുക്ക് നമ്മളുടെ മക്കളെ പേരിലോ ഇപ്പൊ നമ്മളുടെ വീട്ടിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ട്, അതിനൊക്കെ നമുക്ക് അന്നദാനം കൊടുക്കാം. ഏറ്റവും ബെസ്റ്റ് നമുക്ക് എപ്പോഴും അന്നദാനം. ഇപ്പൊ നമ്മൾ ഈ ഓഫറിങ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ പറയുന്നത്, ദിയ വിളക്ക് ഓഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോ നമ്മളുടെ വീട്ടില് നമ്മളുടെ മക്കളുടെ പേരിൽ നമ്മളുടെ പേരിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വിളക്ക് ഓഫർ ചെയ്ത് കൊടുക്കാം. ഇപ്പൊ അതേപോലെ തന്നെ ഇപ്പോഴത്തെ ഇതില് നമ്മൾ ഇപ്പൊ വിളക്ക് ഓഫർ ചെയ്യാം. നമുക്കിപ്പോ 10 വിളക്ക്, 20 വിളക്ക്, 50 വിളക്ക് 500 രൂപയാണെങ്കിൽ 500 രൂപ. ആ 500 രൂപയ്ക്ക് എത്ര മടങ്ങ് ഫലം കിട്ടുന്നുണ്ട്? 1000 ഇരട്ടി ഫലം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അതിന്റെയൊക്കെ. കാരണം അത് ആ ഒരു സമയം നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ നമ്മൾ കാർത്തിക മാസം ആയതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. അപ്പൊ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് ചെയ്യപ്പെടും, എന്ത് കാര്യം ചെയ്യുമ്പോൾ. അല്ലാതെ നമ്മളിപ്പോ ഒരു ഭിക്ഷക്കാരന് 50 രൂപ കൊടുത്തുകൊണ്ട് നമുക്ക് ഒന്നും നമുക്ക് സംഭവിക്കുക, അതായത് നമ്മളെ ഓരോരുത്തരുടെ ഒരു കർമ്മഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത് ഇരുന്നിട്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ അയാൾക്ക് 50 രൂപ കൊടുത്തിട്ട് അയാളുടെ കർമ്മഫലം നമ്മൾ മേടിക്കുക ചെയ്യുന്നത്. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ശരിക്കും അയാൾക്ക് വേണ്ട ഭക്ഷണം മേടിച്ചു കൊടുത്തോ നമുക്കൊരു പ്രോബ്ലം ഉണ്ടാവുന്നില്ല. അയാൾക്ക് എന്താ ആവശ്യം, ഭക്ഷണമാണ് ആവശ്യം, ഭക്ഷണം കൊടുക്കുക. താമസിക്കാൻ സൗകര്യമില്ല, അയാൾ ഏതെങ്കിലും ഒരു അങ്ങനത്തെ ഒരു സെന്ററിൽ കൊണ്ടാക്കി കൊടുക്കുക. അതൊക്കെ നമ്മൾ ചെയ്യുന്ന സഹായങ്ങളാണ്. പക്ഷെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പൈസ കൊടുത്ത് സഹായിക്കുക, അവരത് എന്താണ് ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാവാൻ പോണില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് വിശക്കുന്ന ആൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുക, താമസിക്കാൻ പറ്റാത്ത ആൾക്ക് അതിനുള്ള സൗകര്യങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുക. അങ്ങനെ ബാക്കിയുള്ള ഇങ്ങനത്തെ കാര്യങ്ങൾ മുഴുവൻ നമ്മൾ ശരിക്കും എവിടെ ചെയ്യേണ്ടത്, അമ്പലങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനത്തെ സ്ഥലങ്ങളുണ്ടല്ലോ, ഇപ്പൊ അനാഥാലയങ്ങള്, ആശുപത്രികള്, അവിടെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അർഹതപ്പെട്ടവർക്ക് കിട്ടിപ്പോയി. ഇത് നമുക്കറിയാം, ബാക്കി എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. എന്താ പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കർമ്മഫലം ആരാണ് അനുഭവിക്കേണ്ടി വരുന്നത്? നമ്മൾ കൊടുക്കുന്നവരാണ് അത് അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പൊ നമുക്ക് ഇപ്പൊ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കിപ്പോ ഈ വിളക്ക് ഓഫർ ചെയ്യുന്ന സമയം, ഈ ഒരു മാസം കാർത്തിക മാസം ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ലാമ്പ് ഓഫർ ചെയ്യുന്നതിന് നമുക്ക് സാധിക്കാത്തവർക്ക് നമുക്കിപ്പോ ഒരു കാര്യം ഇതേപോലെ തന്നെ ലാമ്പ് ഓഫറിന് നമുക്ക് ഡൊണേഷൻ ചെയ്യാം, പൈസ അമ്പലത്തിലേക്ക് ഡൊണേറ്റ് ചെയ്യാം. പിന്നെ അന്നദാനം ഈ ഒരു മാസം നമുക്ക് ഈ പറഞ്ഞ സാധുക്കൾക്ക്, സാധു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സന്യാസിമാരാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതായത് സ്വന്തം ജീവിതം തന്നെ ഭഗവാന് വേണ്ടിയിട്ട് ഒഴിഞ്ഞു വെച്ചവരാണ് അവര്. അവർക്കൊരു നേരത്തെ ഭക്ഷണത്തിന് നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാല് അതൊക്കെ നമ്മൾ പറയില്ലേ ബ്രാഹ്മണർക്ക് ഭക്ഷണം കൊടുക്കണം, കാരണം അവർ അതിനേക്കാളും ഒരു ഇതിൽ നിൽക്കുന്നവരാ. കാരണം ഭഗവാനെ നേരിട്ട് അവരുടെ ഫുള്ള് ലൈഫ് തന്നെ അവർ ഭഗവാന് വേണ്ടിയിട്ട് ഒഴിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളൊരു നാമം ചെല്ലുമ്പോ ഭഗവാൻ നമ്മളോട് ഇത്രയും പ്രിയ ആണെങ്കിൽ അങ്ങനെയുള്ളവരോട് ഭഗവാൻ എങ്ങനെയായിരിക്കും? അപ്പൊ അവർക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യാം, അവർക്കൊരു നേരത്തെ ഭക്ഷണത്തിന് അന്നദാനത്തിന് കൊടുക്കാം. അതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇസ്കോന്റെ സൈറ്റാണ് ഇതൊക്കെ. അപ്പൊ അത് നിർബന്ധമല്ല കേട്ടോ. അപ്പൊ പറയാണ്, ഞാൻ ക്ലാസ്സിൽ പറഞ്ഞപ്പോ പറഞ്ഞാണ്, താല്പര്യമുള്ളവർക്ക് അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അഥൈദാദപ്യ ശക്തോസി കർത്തും മദ്യോഗമാശ്രിതാഃ സർവകർമ്മഫലത്യാഗം തഥാ കുരു യദാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. ഇനി എന്നെ കുറിച്ച് ഉള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ നീ നിന്റെ എല്ലാ കർമ്മങ്ങളെയും തിരിച്ചിട്ട് ആത്മസ്ഥിതനായി തീരാനായിട്ട് ശ്രമിക്കാനാ പറയണത് ഇരുന്നിട്ട്. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്, അപ്പൊ ഇത് പറഞ്ഞിരിക്കുന്ന ആത്മസ്ഥിതനായിട്ട് ശ്രമിക്കാൻ പറഞ്ഞു. അപ്പൊ ഫസ്റ്റ് എന്താ, കൃഷ്ണാവ് പോലെ പ്രവർത്തനങ്ങളോട് അനുഭാവം കാണിക്കാൻ സാമൂഹികമോ ഗാർഹികമോ മതപരമായ കാരണങ്ങളോ മറ്റു തടസ്സങ്ങളോ ഒന്നും സാധിക്കാതെ വന്നിരിക്കുക. അപ്പൊ നേരിട്ട് കൃഷ്ണാവബോധം ഏർപ്പെടാനായിട്ട് എന്താണ്, ചിലപ്പോൾ ഇവർക്ക് ഇഷ്ടം ഉണ്ടാവണമെന്നില്ല അല്ലെ. അങ്ങനെയുള്ളവർക്ക് കുറെ വിഘ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് അവർ എന്താ ചെയ്യേണ്ടത്, അവരുടെ ഫലങ്ങള്, എന്താ പറയാ, അവർക്കുള്ള അവരുടെ പൈസയാണെങ്കിൽ പൈസ, ശരീരം കൊണ്ടാണെങ്കിൽ ശരീരം കൊണ്ട്, അതെല്ലാം അവരെന്ത് ചെയ്യണം, നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കണം. അപ്പൊ അത് നമ്മളിപ്പോ ഈ ഇതിലൊക്കെ പറഞ്ഞിരിക്കുന്ന പോലെ വൈദിക ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ പുണ്യകർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ, അത് ആസ്പത്രികൾ കെട്ടാൻ കൊടുക്കുക, പിന്നെ അതുപോലെ തന്നെ സാമൂഹ്യ സ്ഥാപനങ്ങൾ, ഈ വൃദ്ധസദനങ്ങൾ, അതുപോലെ സാമൂഹ്യ സ്ഥാപനങ്ങൾ ഉണ്ടല്ലോ, അതിനൊക്കെ ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും,
ഇത് ഭഗവാനിലേക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കും. അപ്പൊ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല, നമ്മളെ സാഹചര്യം അനുകൂലമില്ലെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. സമൂഹത്തില് നന്മ ഉണ്ടാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, ആശുപത്രികൾ ഉണ്ടാക്കുക, പിന്നെ അതുപോലെ തന്നെ അങ്ങനത്തെ സാമൂഹ്യ സ്ഥാപനങ്ങൾ നിലനിൽണ്ടാവുമല്ലോ, അതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഇതൊക്കെ ചെയ്തു കൊടുക്കാനും നമുക്ക് സാധിക്കും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്ന പറയുന്നത് കൃഷ്ണാബോധത്തിലൂടെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നേറാനായിട്ട് സാധിക്കും. നമുക്ക് അങ്ങനെ നമുക്ക് ആത്മീയമായിട്ടുള്ള പരിശുദ്ധി ഉണ്ടാവാനായിട്ട് നമുക്കും വരും. ശ്രേയോ ഹി ജ്ഞാനം അഭ്യാസ അജ്ഞാനാധ്യാന വിശിഷ്യതേ ധ്യാനാത് കർമ്മഫല ത്യാഗാചാന്തീരനന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. ഇനി ഇത് നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യാൻ ശ്രമിക്കാൻ പറഞ്ഞത്? അറിവ് നേടാൻ ശ്രമിക്കാനായിട്ട്. അറിവ് നേടിക്കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ? അറിവ് നേടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്ത് ചെയ്യും? അവരെ കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കും. അപ്പൊ നമ്മൾ അവരെ ധ്യാനിക്കാൻ ശ്രമിക്കും, അവർക്ക് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ നമ്മൾ അവരുടെ ഭക്തനാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ അങ്ങനെ ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്ത് ലഭിക്കും? മനഃശാന്തി ലഭിക്കും. കാരണം നമ്മൾ ആരെ കുറിച്ചാണ് അറിയുന്നത്? ഭഗവാനെ കുറിച്ചാണ്. കൂടുതൽ അറിയുമ്പോൾ തോറും നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയും തോറും നമുക്ക് എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ഉള്ളിൽ പരിശുദ്ധി വന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് എന്തുണ്ടാവും? മനസ്സമാധാനം ഉണ്ടാവും. കാരണം എന്താണ്? നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ മുഴുവൻ ആർക്ക് വേണ്ടിയിട്ടാ പിന്നെ ചെയ്യുന്നത്? ഭഗവാന് വേണ്ടിയിട്ടാ ചെയ്യുന്നത്. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്തുണ്ടാവും? മനസ്സിൽ സമാധാനം ഉണ്ടാവും. അപ്പൊ നമ്മൾ ഭക്തിയുടെ സേവനം നമുക്ക് രണ്ടു തരത്തിൽ ചെയ്യാൻ പറ്റും. ഒന്ന് നമ്മളെ നിബന്ധനകൾക്ക് വഴങ്ങിക്കൊണ്ടുള്ള സേവനം ചെയ്യാൻ പറ്റും. ഒന്ന് ഭഗവാനിൽ പൂർണ്ണമായിട്ട് അർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇതിനനുസരിച്ച് നന്നായിട്ട് നമുക്ക് സേവനം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയഃ മയ്യർപ്പിത മനോബുദ്ധിർയോ മദ്ഭക്ത സമയപ്രിയഃ. മത്സര്യം കൂടാതെ സർവ്വജീവസത്തകൾക്കും സുഹൃത്തായി ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖ ദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പോ ഭക്തന്മാരെങ്ങനെ വേണമെന്ന് പറഞ്ഞ ഭഗവാൻ പറയണ വെച്ചിട്ടുണ്ടെങ്കിൽ മത്സര്യം പാടില്ല. നമ്മളെ ഉള്ളിൽ എന്ത് പാടില്ല? മത്സര ബുദ്ധി ഉണ്ടാവാൻ പാടില്ല. എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എല്ലാവരോടും സമഭാവനയോടെ സുഹൃത്തായിട്ട് പെരുമാറുക. ഒന്നിലും നമുക്ക് എന്ത് പാടില്ല? അവകാശബോധം പാടില്ല. അവകാശബോധം നമ്മളൊരു വീട്ടില് നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും, വാടക വീട്ടിൽ നമ്മൾ നിൽക്കണ പോലെ നമ്മൾ ചിന്തിക്കണം. കാരണം ഇത് നമ്മളുടെ വീടല്ല, നമ്മളുടേതായിട്ട് ഒന്നുമില്ല ഇവിടെ. ഇതെല്ലാതും ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ്. ഭഗവാൻ സൃഷ്ടിച്ച് ഓരോന്നെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കുകയാണ്? നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മളത് രൂപകൽപ്പന ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ ഇതൊന്നും ആരുടെ അല്ല, നമ്മളുടേതല്ല. ആ ഒരു മിഥ്യാഹങ്കാരം കൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തിക്കുന്നത് മുഴുവനും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടേതായിട്ട് ഒന്നുമില്ല എന്നുള്ള അവകാശബോധം നമുക്ക് ഉണ്ടാവാൻ പാടില്ല. പിന്നെ അമിത്യമായിട്ടുള്ള അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. ദുഃഖങ്ങളിലും സുഖങ്ങളിലും നമ്മൾ എന്ത് വേണം? സമത്തിൽ പോകണം, സമനിലയിൽ പോകണം. അങ്ങനെ സദാ സംതൃപ്തനായിട്ട് ഉള്ള മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ചിട്ടുള്ള ഒരാളാണ് ആര് പറയണത്? അങ്ങനെയുള്ള ഭക്തന്മാരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടെന്നാണ്. ഭക്തന്മാരെപ്പോഴും എങ്ങനെയാണ്? ഭഗവാന് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് അല്ലെ? ചെയ്യുന്ന ഓരോ പ്രവർത്തികളും ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഭക്തന്മാർക്ക് ഭഗവാന്റെ കൂടെ ഇരിക്കാനാണ് ഇഷ്ടം. കാരണം ഭക്തന്മാർക്ക് ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ ഒന്നും ചോദിക്കാനുണ്ടാവില്ല. കാരണം അവർക്ക് എന്താണ്? ഭഗവാന്റെ കൂടെ ഇരുന്നാൽ മാത്രം മതി. അവർക്ക് വേറെ അയ്യോ എനിക്ക് കുറെ പൈസ വേണം, എനിക്ക് കുറെ സുഖം വേണമെന്നൊന്നും അവർ ആഗ്രഹിക്കുന്നില്ല, അവർ ചോദിക്കുന്നില്ല. കാരണം അവർക്ക് എന്താണ്? ഭഗവാന്റെ കൂടെ ഇരിക്കാന്ന് മാത്രമാണ് ചിന്തിക്കുന്നത് അവരിരുന്നിട്ട്. അതല്ലാതെ നമ്മൾ ചോദിച്ചു വാങ്ങുമ്പോ എന്താ പറയുക? അതിന് മാറ്റം വന്നു അല്ലെ? അങ്ങനെ അവര് ആഗ്രഹിക്കുന്നില്ല. ആര്? ഭക്തന്മാര് അവരൊരിക്കലും അവർക്കൊരു സുഖം ഉണ്ടാവാനായിട്ട് അവര് ചോദിച്ചു ഭഗവാനോട്, അയ്യോ എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ട്, എന്റെ കഷ്ടപ്പാട് മാറ്റി തരണം, എനിക്ക് കുറെ പൈസ തരണം, എനിക്ക് ഒരു വീടുണ്ടാക്കി തരണം, അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ആര് ചോദിക്കുന്നില്ല? ഭക്തന്മാര് ഭഗവാനോട് ചോദിക്കുന്നില്ല. കാരണം അവർക്ക് എപ്പോഴും ഭഗവാന്റെ കൂടെ ഇങ്ങനെ ഇരിക്കാനാണ് ഇഷ്ടം. ഭക്തൻ ഇഷ്ടപ്പെടുന്നത് തന്നെ അങ്ങനെയാണ്.
ഭക്തന്മാർക്ക് ഇതേപോലെ തന്നെ ഒരാളോട് വൈരാഗ്യം ഉണ്ടാവില്ല, ഒരാളോട് ദേഷ്യം ഉണ്ടാവില്ല. എല്ലാവരോടും എന്തുണ്ടാവണം, എന്താ അവർക്ക് സ്നേഹമായിരിക്കും ഉണ്ടാവും, എല്ലാവരോടും ഭയങ്കര ദയായിരിക്കും. അവരെ ഉപദ്രവിക്കാൻ വന്നിരുന്നവരാണെങ്കിൽ പോലും അവരോട് എന്തുണ്ടാവില്ല, ദേഷ്യം ഉണ്ടാവില്ല. യസ്മാ നോദിജതേ ലോക ലോക നോജിത ചേയ ലോക നോജിത ലോകോ നാദിജതേ ചയഃ ഹർഷമർഷാഭയാദേഗേർ മുക്തായാസ ച മേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനുമാലും അസ്വസ്ഥനായി തീരാത്തത്, ദുഃഖ സുഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായി തീരുന്നവൻ ആരാണോ, അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ആരെ കൊണ്ടാണ് ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ടുകൾ ഇല്ലാത്തത്, ഒരാളും അസ്വസ്ഥനായി തീരാത്തത്, മറ്റുള്ളവരുടെ ദുഃഖങ്ങളിലും സുഖങ്ങളിലും ഭയങ്ങളിലും എന്നാൽ സമചിത്തനായിരിക്കുന്നത്, അങ്ങനെയുള്ള ഭക്തൻ ആരാണ്, എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണെന്ന് പറയുന്നത്. അപ്പൊ ഭക്തന്മാരായി കഴിഞ്ഞാൽ എന്തായിരിക്കും, അവരുടെ എപ്പോഴും ഒരേ നിലപാടായിരിക്കും. അവര് മറ്റുള്ളവർക്ക് സുഖം വന്നാലും ദുഃഖം വന്നാലും അവർക്ക് എന്തുണ്ടെങ്കിലും ഇവർക്ക് ഒന്നും അവരെ ബാധിക്കുന്നില്ല. അവരെപ്പോഴും സമഭാവനയോടെ എല്ലാവരെയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റുള്ളവരുടെ ദുഃഖം കാണുമ്പോൾ അവർക്ക് എന്തുണ്ടാവുന്നില്ല, അവർക്ക് ഒന്നും തോന്നുന്നില്ല. സുഖം തോന്നിയാലും ദുഃഖം വന്നാലും അവരെല്ലാം ഒരേപോലെ സമചിത്തനായിരിക്കും. അയാള് എല്ലാതും ഒരുപോലെ വീക്ഷിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. സുഖമായാലും ദുഃഖമായാലും ലാഭമായാലും നഷ്ടമായാലും മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകളൊന്നും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കണമെന്നോ ഒന്നും ചിന്തിക്കാത്ത ഒരു വ്യക്തിയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായ. അവരാണ് ആര്, ഭക്തന്മാരെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവരാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടവര്. അനാപേക്ഷ ശുചിർദക്ഷ ഉദാസീനോ ഗതാഭ്യതഃ സർവാരംഭ പരിത്യാഗി യോ മത് ഭക്താസ മേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. സാധാരണ കർമ്മക്രമങ്ങൾ ഒന്നിനെയും ആശ്രയിക്കാത്ത വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലമുദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സാധാരണ ഭക്തന്മാർ എങ്ങനെയായിരിക്കുന്ന പറയണത്, ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കുന്നവരല്ല. പിന്നെ എങ്ങനെയാ പറയണത്, അവർക്കൊന്നിൽ എന്തുണ്ടാവുന്നില്ല, ഉത്കണ്ഠ ഉണ്ടാവുന്നില്ല. അവരുടെ കയ്യിൽ കുറെ പൈസ ഉണ്ടെങ്കിൽ അവർക്കൊരു പ്രോബ്ലം ഇല്ല, ഇല്ലെങ്കിലും അവർക്കൊന്നും പ്രശ്നമില്ല. കാരണം പൈസയ്ക്ക് വേണ്ടിയിട്ട് അവരൊന്നും ചെയ്യുന്നുണ്ടാവില്ല. അവര് എന്താണ്, ഫുള്ള് ഭഗവാനിന് സറണ്ടർ അവരായതുകൊണ്ടല്ല, അവര് ഭഗവാന് വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിക്കുന്നല്ലാതെ അവരുടെ ജീവിതം അവരെ എന്താ പറയുന്നത് നിലനിർത്തി ഇങ്ങനെ പോകണമെന്നല്ലാതെ, ഭഗവാന്റെ നാമം ചൊല്ലാൻ വേണ്ടിയിട്ട് അവരുടെ ജീവൻ നിലനിർത്തിക്കൊണ്ടിരിക്കണമെന്നല്ലാതെ അവരൊന്നും ആഗ്രഹിക്കാത്തവരാണ് ആര്, ഭക്തന്മാര്. അപ്പൊ ഭക്തന്മാർ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, ധനത്തിന് വേണ്ടിയിട്ടോ വേറെ എന്തെങ്കിലും വേണ്ടിയിട്ടോ അവരെന്ത് ചെയ്യുന്നില്ല, ഇതൊന്നും ബുദ്ധിമുട്ടുന്നില്ല, കഷ്ടപ്പെടാനായിട്ട് അവര് ചെയ്യുന്നില്ല. കാരണം അവർക്ക് പൈസ കിട്ടുകയാണെങ്കിൽ അവർ വിചാരിക്കും ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണെന്ന്. ഇല്ലാന്ന് വെച്ചാൽ അവർ വിചാരിക്കുന്നത് ഭഗവാൻ അത് അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ അത് എന്തൊരു പ്രോബ്ലം വന്നാലും അവരതിനെ അങ്ങനെ കാണാൻ ശ്രമിക്കുന്നത്. ഭഗവാൻ അവർക്ക് അങ്ങനെ വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് അത് അങ്ങനെ സംഭവിച്ചത് എന്ന് ചിന്തിക്കുന്നവരാണ് ആര്, ഭക്തന്മാർ. അതല്ലാതെ നമ്മൾ അതിനെ കുറിച്ച് ആലോചിച്ച് വളരെ വിഷമിച്ച് അങ്ങനെ ചിന്തിക്കുന്നവരെല്ലാരും ഭക്തന്മാരൊരിക്കലും അങ്ങനെ ചിന്തിക്കുന്നില്ല. യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചയതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യാസ മേ പ്രിയഃ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് ഏറ്റവും അത്യന്തം പ്രിയനാണ്. അപ്പൊ കൂടുതൽ സന്തോഷിക്കുന്നില്ല, ദുഃഖിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല, ശുഭം നോക്കുന്നില്ല, അശുഭം നോക്കുന്നില്ല. അങ്ങനെയുള്ള ഭക്തന്മാരാണ് ആർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയണത്, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് പറയുന്നത്. ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവിനെ എത്രയും ഉപദ്രവിച്ചു അച്ഛൻ, അല്ലെ? പക്ഷെ എന്നിട്ടും അദ്ദേഹം എന്താ പറയണത്, അച്ഛന് ഒന്നും ഇങ്ങനെ കൊല്ലരുന്നല്ല പറയണത്, എങ്ങനെയോ ചെയ്യരുന്നല്ല പറഞ്ഞു കൊടുക്കണത്. കാരണം അച്ഛൻ ഇത്രയും ഉപദ്രവിച്ചെങ്കിലും കൂടിയിട്ട് പ്രഹ്ലാദ് മഹാരാജാവ് എന്താണ്, അങ്ങനെ ഒരു ഭക്തനാണല്ലേ, കുട്ടിയാണ്. പക്ഷെ എന്താണ് ചിന്തിക്കുന്നത്, പ്രഹ്ലാദ് എന്താ പറയുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭക്തന്റെ ഒരു ക്വാളിറ്റിയാണ് അവിടെ കാണുന്നത്. നമുക്ക് ഒരാളോട് എന്തുണ്ടാവുന്നില്ല, ശത്രുതാ മനോഭാവം ഉണ്ടാവുന്നില്ല, ഒട്ടും കംപ്ലൈന്റ് പറയണില്ലല്ലേ, ആനനെ കൊണ്ട് ചവിട്ടിക്കാൻ നോക്കണ, പാമ്പുകളുടെ ഇടയിൽ കൊണ്ടിടുന്ന, ഏതൊക്കെ രീതിയിൽ ഉപദ്രവിച്ച് നോക്കി. പക്ഷെ എങ്കിലും അവിടെ എന്ത് സംഭവിക്കുന്നില്ല, ആ ഒരു ശത്രുതാ മനോഭാവം അവിടെ വരുന്നില്ല. കാരണം ഒരു ഭക്തന് ഏറ്റവും വേണ്ട ഒരു ക്വാളിറ്റിയാണ് മറ്റുള്ളവരോട് ദേഷ്യം ഉണ്ടാവാതിരിക്കുക, അസൂയ ഇല്ലാതിരിക്കുക, മറ്റുള്ളവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക, നമ്മൾ പരമാവധി നമ്മൾ ഒരാളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, നമ്മൾ എന്ത് ചെയ്യാതിരിക്കുക,
ചെയ്യാതിരിക്കുക, മറ്റുള്ളവരെ പറ്റി കുറ്റം പറയാതിരിക്കുക, നമ്മൾ അവരുടെ തിന്മകൾ കാണാതിരിക്കുക, പിന്നെ അതേപോലെ തന്നെ അവരെ ഉപദ്രവിക്കാതിരിക്കുക. ഇതൊക്കെ നമ്മൾ ദേഷ്യം എന്താ പറയുക, മറ്റുള്ളവരുടെ ആവശ്യമില്ലാതെ നമ്മൾ ഒരാളുടെ ദേഷ്യം കാണിക്കുക, അസൂയ കാണിക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്യാൻ പാടില്ല. ഭക്തന്മാർ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഭക്തന്റെ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഇതൊന്നും ഇല്ലാത്തതാണ്. അങ്ങനെയുള്ളവരെ നമുക്ക് ഭക്തൻ എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ ജപിച്ചുകൊണ്ടിരുന്നിട്ട് നമ്മൾ ഒരാളെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുമെങ്കിൽ നമുക്ക് അവരെന്തെന്ന് പറയാൻ പറ്റില്ല, ഭക്തനെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം എന്തുകൊണ്ടാണ്? അയാൾക്കായ ഒരു ക്വാളിറ്റി ഉണ്ടെങ്കിൽ അയാൾക്കായൊരു ദേഷ്യം അവിടെ വരേണ്ട ആവശ്യമില്ല അല്ലെ. അയാൾക്ക് ആ ദേഷ്യം വന്നതുകൊണ്ടാണ്, അയാൾ ഭക്തനല്ലാത്തത് കൊണ്ടാണ് അയാൾക്കത് സംഭവിച്ചതെന്നാണ്. സമാശത്രോച്ച മിത്രേച്ച തഥാ മാനാപമാനയോ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗാ വിവർജിതഃ തുല്യനിന്ദാ സ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേതാ സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണ ദുഃഖങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ്, ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത്സംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഒന്നും കൂടി ഭഗവാൻ പറയാണ്, ശത്രുക്കളെ മിത്രങ്ങളൊക്കെ എങ്ങനെ കാണാം? സമഭാവനയോടെ കാണാം. മാനത്തിനെയും അപമാനത്തിനെയും ശീതത്തിനെയും ഉഷ്ണത്തിനെയും സുഖവും ദുഃഖവും ആദരവും അനാദരവും യശസ്സും ദുഷ്കീർത്തിയും ഇതിനൊക്കെ നമ്മൾ എങ്ങനെ കാണണം? നമ്മൾ ഒരേ ഭാവത്തിൽ കാണണം, സമഭാവനയോടെ കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ഭക്തന്മാരാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്നാണ് ആര് പറയുന്നത്? ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. ഒരു അംബരീഷ് മഹാരാജാവിന്റെ കഥ പറയാണ്. എന്നിട്ട് കാരണം നമ്മൾ ഒരിക്കലും, നമുക്ക് ഭക്തനാണെങ്കിൽ നമുക്ക് എന്ത് വരുന്നില്ല? ദേഷ്യം വരുന്നില്ല അല്ലെ. നമ്മളെല്ലാതും കൺട്രോൾ ചെയ്തൊരു വ്യക്തിയായിരിക്കും. അംബരീഷ് മഹാരാജാവ് സൂര്യവംശത്തിലെ രാജാവായിരുന്നു അല്ലെ. മഹാരാജാവ് ഭഗവാന്റെ ഒരു ഭക്തനായിരുന്നു. എന്നിട്ട് എന്താ സംഭവിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ, രാജാവ് ഏകാദശി വ്രതം എടുക്കുമായിരുന്നു. അങ്ങനെ ഏകാദശി വ്രതം എടുത്തിട്ട് 12 ഏകാദശി കുറെ ഇങ്ങനെ അടുപ്പിച്ച് നോറ്റ് ഒരു ഏകാദശി പാരണ വീടേണ്ട സമയത്ത്, കാർത്തിക മാസത്തിൽ ഒരു ഏകാദശി പാരണ വീടുന്ന സമയത്ത് ദുർവാസ മഹർഷി ഈ അംബരീഷ് മഹാരാജാവിന്റെ അടുത്തേക്ക് വരാ ചെയ്യുന്നത്. അപ്പൊ മഹർഷി വന്നിട്ട് കുളിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് പോവുക ചെയ്യുന്നത്. പക്ഷെ പാരണ വീടേണ്ട സമയമായിട്ടും ആര് വന്നില്ല? ദുർവാസ മഹർഷി വന്നില്ല. അപ്പൊ അംബരീഷ് മഹാരാജാവ് എന്താ ചെയ്യുന്നത്? വെള്ളം കുടിച്ചിട്ട് പാരണ വീട ചെയ്യണം. അപ്പൊ ദുർവാസ മഹർഷി തിരിച്ചു വന്നപ്പോ മഹർഷിക്ക് ദേഷ്യം വന്നു. കാരണം തന്നെ മഹർഷിനെ കാത്ത ആരും ഇരുന്നില്ല, ഈ രാജാവ് ഇരുന്നില്ല. പക്ഷെ കുറെ സമയം നോക്കിയിട്ട് കാണാതായപ്പോഴാണ് അദ്ദേഹം അത് ചെയ്തത്. അപ്പൊ പാരണ വീടേണ്ട ഒരു സമയം ഉണ്ടല്ലോ, ആ സമയത്തിനുള്ളിൽ നമ്മൾ ഏകാദശി എടുത്ത പാരണ വീടിയേ പറ്റുള്ളൂ, അത് രാജാവിനറിയാം. അപ്പൊ ദുർവാസ മഹർഷി അത് ചെയ്തു. അപ്പൊ ദുർവാസ മഹർഷി ചെയ്തപ്പോ ദുർവാസ മഹർഷിയുടെ അടുത്ത് ഈ അംബരീഷ് മഹാരാജാവിനെ ശപിക്കാൻ പോവാണ്. അപ്പൊ എന്താ സംഭവിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ, ദുർവാസ മഹർഷിയുടെ അടുത്ത് ഈ പറഞ്ഞ ഭഗവാന്റെ സുദർശന ചക്രം ഉണ്ടല്ലോ, സുദർശന ചക്രം ദുർവാസ മഹർഷിയുടെ അടുത്തേക്ക് എതിരെ വന്നു. അപ്പൊ വന്നപ്പോ ദുർവാസ മഹർഷി എന്ത് ചെയ്തിട്ടും രക്ഷയില്ല. മഹർഷി ഓരോരുത്തരുടെ അടുത്ത് പോകും. എന്താ പറയുക, ഭഗവാന്റെ അടുത്ത് ആദ്യം പോവില്ല, ബ്രഹ്മാവിന്റെ അടുത്ത് പോകും, ശിവന്റെ അടുത്ത് പോകും, വിഷ്ണുവിന്റെ അടുത്ത് പോയിട്ടും ആർക്കും എന്ത് ചെയ്യാൻ പറ്റണില്ല, രക്ഷിക്കാൻ പറ്റണില്ല. ആ സുദർശനിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ആർക്ക് സാധിക്കുന്നില്ല? ദുർവാസ മഹർഷിക്ക് സാധിക്കുന്നില്ല. അപ്പൊ വിഷ്ണു പറയാണ്, എനിക്ക് സാധിക്കില്ല, കാരണം എന്റെ ഭക്തനെയാണ് ചെയ്തത് അല്ലെ. അപ്പൊ അത് സുദർശനം ചോദിക്കും. അപ്പൊ നീ എന്ത് ചെയ്യണം? അവരോട് തന്നെ പോയിട്ട് മാപ്പ് ചോദിക്കാൻ പറയാ. അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത് ചെന്നിട്ട് മാപ്പ് പറയാം. അങ്ങനെ തിരിച്ച് അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത് ചെന്നിട്ട് മാപ്പ് പറയുമ്പോഴാണ് സുദർശന ചക്രം എന്ത് പറയണ തിരിച്ച് പോകുന്നത്. അപ്പൊ അത്രയും ഭക്തന്റെ ഒരു ഇതാണ് പറയണത്. കാരണം രണ്ടു തരത്തിൽ നമുക്ക് പറയാത്. കാരണം ഒരു ഭക്തനെ സംരക്ഷിക്കുന്നുള്ളതാണ് ഒന്ന് കാണുന്നത്. രണ്ടാമത്തെ സൈഡ് എന്താണ്? നമ്മള് ഇത്രയും വലിയൊരു ഭക്തനാണെങ്കിൽ നമുക്ക് എന്ത് പാടില്ല? ദേഷ്യം പാടില്ല. ഇപ്പൊ ദുർവാസ മഹർഷി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? മഹർഷിയാണല്ലേ. ആ ഒരു രീതിയിൽ നമ്മളെ ഒരു കോപം ഉണ്ടെങ്കിൽ നമ്മൾ എന്തിനർഹതയില്ല, നമ്മൾ ആ ഒരു ഭക്തൻ എന്ന് പറഞ്ഞ ഒരു ക്വാളിറ്റിക്ക് നമുക്ക് എത്തിയിട്ടില്ല. നമ്മള് എല്ലാത്തിനും നമ്മൾ സമഭാവനയോടെ കാണാൻ പഠിച്ചാൽ മാത്രമേ നമ്മൾ എന്തിലേക്ക് വരുന്നുള്ളൂ? നമ്മൾ ഭക്തനാവുന്നുള്ളൂ. അപ്പൊ ഭഗവാന്റെ ഭക്തനാവണമെങ്കിൽ നമുക്ക് എന്തും കൂടി വേണം? നമുക്ക് ദേഷ്യങ്ങൾ ഒതുക്കാൻ ശ്രമിക്കണം. ക്ഷമ നമുക്ക് അത്യാവശ്യമാണ്. വൈരാഗ്യം പാടില്ല, മറ്റുള്ളവരുടെ ദേഷ്യം പാടില്ല, നമുക്ക് ഒരു തരത്തിലുള്ള വെറുപ്പോ വിദ്വേഷമോ ഒരാളോട് നമുക്ക് ഉണ്ടാവാനായിട്ട് പാടില്ല.
യദു ധർമ്മ്യാമൃതമിതം യഥോക്തം പരിപാസത്തെ ശ്രദ്ധാധാനമത്പരമാ ഭക്താസ്തേതീവ മേ പ്രിയഃ. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ഈ ഭക്തിയുത സേവന മാർഗത്തിന് പിന്തുടർന്നുകൊണ്ട് ഭഗവാനിലേക്ക് എത്താൻ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഭക്തിയുത സേവനം ചെയ്ത് ഭഗവത് സേവനങ്ങൾ ചെയ്തുകൊണ്ട്, ഭഗവത് സേവനങ്ങൾ നമുക്കറിയാലേ, ഭഗവാനെ കുറിച്ചിട്ടുള്ള എന്തൊരു കാര്യം ചെയ്യുമ്പോൾ എന്താണ് ഭഗവത് സേവനാണ്. അത് നമ്മളെ സന്തോഷിപ്പിക്കാണ്ട് നമ്മൾ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത്. അങ്ങനെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നവരെല്ലാം എന്താണ് പറഞ്ഞ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഭക്തിയുത സേവനം ചെയ്യണമെങ്കിൽ നമുക്ക് എന്താണ്, അതിനൊരു ഗുരു അത്യാവശ്യമാണ്. അതേപോലെ തന്നെ നമുക്ക് എന്താണ്, നല്ലൊരു സത്സംഗം വേണം. ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. അത് ആദ്യം തന്നെ നമ്മൾ അത് ചെയ്യാൻ വേണ്ടി തയ്യാറാവുക, ബാക്കിയൊക്കെ താനെ തന്നെ വന്നോളും. നമ്മൾ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള അവസരങ്ങൾ ഭഗവാനായിട്ട് എപ്പോഴും നമുക്ക് ഉണ്ടാക്കി തന്നുകൊണ്ടേയിരിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ